bum, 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 പിള്ളേരൊന്നും കാണുന്നില്ലല്ലോ. എല്ലാം ഒരു വയർലെസ് 78 അല്ലേ, അടിയൊക്കെ ഉണ്ടാവണേ. അണ്ണ അണ്ണ ഏക്കെ 56 വിത്ത് കസ്റ്റം നമ്പർ പ്ലേറ്റ് ആൻഡ് 1 മന്ത് അവിടെ പരിപാടി. ഡീലർഷിപ്പ് ഏത് ഡീലർഷിപ്പ്? ഞാൻ വരൂ. എവിടെ വരണ്ടേ? ഞാൻ വരും. എന്തേലും വണ്ടി ഉണ്ടേ? ഞാൻ വണ്ടി ഇല്ലാത്ത ഒരുത്തനൊന്നും ഞാനടേ. ഹലോ, ഞാൻ ഒരു വണ്ടിക്കകത്താ. ഇറങ്ങിയൊക്കെ കേറാം. ടാക്സി സ്റ്റേഷനല്ലേ? ലൊക്കേഷൻ ഇട്ടേ. ഇറങ്ങിന്നൊക്കെ കേട്ടു. എവിടെ? പിടിന്ന് ഇറങ്ങി. നമ്മളെ ആരെ വിളിക്കും? പെട്ടെന്നൊരു കംപ്ലൈന്റ് വന്നാ ഞാൻ ആരെ വിളിക്കും? എന്നെ വിളിച്ചു. ഞങ്ങള് കംപ്ലൈന്റ് വെളിയിൽ തീർക്കേ. ആ കൊള്ളാം. ടാക്സിയുടെ ഫ്രണ്ടില്, പഴയ ടാക്സി, പുതിയ ടാക്സിയില്. നടന്നു വരാൻ പറഞ്ഞാൽ വരാം. ഞാൻ അങ്ങോട്ട് വരാം. ചില ചില വന്നിരിക്കും. ഇത് ആരോട് ചോദിച്ചിട്ട് എടുക്കുന്നത്? എന്നോട് ചോദിച്ചായിരുന്നു എടുക്കുവെന്ന്. നാളെ പറയാനാ പറഞ്ഞേ. ചെറോക്കി എന്തേ ഇട എൽസിക്ക് കേറി വണ്ടി കേറുന്നുണ്ട്. റോൾസ് റോയ്സ്, റോൾസ് റോയ്സ് നാളെ വന്നായിരുന്നു കേട്ടോ. നിനക്ക് വണ്ടിയൊക്കെ ഉണ്ട്. മാക്സിമം എല്ലാരും ലൈക്ക് അടിക്കുക, സബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ കൊണ്ട് കേട്ടോ. ഷെയർ ചെയ്ത് കൊടുക്ക. അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും. വന്നു വിളിച്ചിട്ടുണ്ടാകും. അപ്പൊ എല്ലാവർക്കും ഹായ് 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 ഹായ്. ഈ കോളിൽ ബിസിനസ്മാൻ ആയതിന്റെ പേരില്ലേ? ഞാൻ നല്ല തിരക്കിലാണ്. മോഡം
ഞാൻ കാർ ഡീലർഷിപ്പ് എസ്ആൻഡ്എസ് എസ്ആൻഡ്എസോ അത് എവിടെയാ അത് പ്രീമിയം കാർ ഡീലർഷിപ്പ് ഇതെന്താണിങ്ങനെ അതേ ആൾക്കാർ മേടിക്കാൻ ഉറപ്പാകട്ടെ ഫോട്ടോ എടുത്തോ ഇല്ലടാ ഞങ്ങള് ഒരു പരിപാടി ഉറങ്ങി പോമറേ സെക്കൻഡ് ഹാൻഡ് ബിസിനസ് ഒന്നും കിട്ടിയില്ല എന്നാലും നമ്മളങ്ങ് വേണ എടുത്ത് നോക്കിക്കോ സെക്കൻഡ് ഹാൻഡ് നമ്മള് പ്രൈസ് ഒക്കെ നമ്മള് ഇവിടുന്ന് മേടിക്കുന്നേക്കാട്ടി കുറച്ച് നമ്മള് തരുവേ 8 ലക്ഷത്തിനടുത്ത് നിങ്ങള് യൂണിഫോം ഇട്ട് വന്നാണ് നിങ്ങളുടെ കൂടെ നല്ല ചാർജ് നാലാമത്തെ പെണ്ണും പിള്ള തവിക്കണക്കടി അല്ലായിരുന്നു ഞാനൊന്ന് നോക്കിയാണ് അങ്ങളെ വയസ്സാങ്കാലത്ത് എടാ എന്തുടാ ഞങ്ങള് ബിസിനസ് മാഗ്നറ്റ് ആയോണ്ട് നിങ്ങക്ക് അറിയാത്തോ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ വിൽക്കാനുണ്ട് എല്ലാ വണ്ടിയും കൊടുക്കാനുണ്ട് ഒത്തിരി വണ്ടികളുണ്ട് കൊടുക്കാൻ വണ്ടികൾ ഇവിടെ ചാകരയാണ് ഏത് വണ്ടി വേണമെന്ന് പറഞ്ഞാൽ മതി ആ വണ്ടി ഞങ്ങൾ എനിക്ക് ഒരു റോൾസ് റോയ്സ് വേണം എന്തുവാ റോൾസ് റോയ്സിന്റെ ഏതാ വേണ്ടത് മതിയോ ഉണ്ണിമായ റോൾസ് റോയ്സിന്റെ ആവശ്യമുണ്ട് റോൾസ് റോയ്സ് ഉണ്ണിമായ നിങ്ങള് നമ്മുടെ അപ്പുറത്തെ സിറ്റിയിലെ അഡ്വർടൈസ്മെന്റിൽ ഞങ്ങളുടെ ഒരു വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട് അവിടെ കാണും റോൾസ് റോയ്സ് വരുമ്പോ അപ്പൊ അതൊന്ന് വന്നിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് ഇൻഫോം ചെയ്യാം ആ വണ്ടി നമ്മുടെ ബെൻസിന്റെ വാ വന്ന് കേറിക്കും സെക്കൻഡ് ഹാൻഡ് കൊടുക്കാവുള്ളേ അത് കൊടുക്കാവുള്ളേ അല്ലല്ല ഇത് വേറെ ഇത് നമ്മള് മേടിച്ച സെക്കൻഡ് ഹാൻഡ് മേടിച്ച എന്റെ പച്ചക്കളി ഒക്കെ കൊടുത്തു ഞാൻ റോൾസ് റോയ്സ് എടുത്തു കുള്ളിനെ ഇത് വിൽക്കാനാണോ അറുപത്തഞ്ച് പ്രൈസ് ഉണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല ഫുള്ള് മോഡ് പിന്നെ കുട്ടി വേറെ ശരീരം കാണുന്നില്ല ആത്മാവിന്റെ മാത്രം സംസാരം ഹലോ കുട്ടിയുടെ പേര് നീ കണ്ടോ നീ കണ്ടോ ഇപ്പൊ കണ്ടോ ഉണ്ണിമായ എടോ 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 എന്താ പടികളവാ കണ്ണാടി വെച്ചിട്ട് വാതാൻ എടോ പരല്ലേ ഓ
ഞങ്ങളൊരു പരിപാടി തുടങ്ങി. പെങ്കുച്ചിനെ മാറ്റി എടുത്തിക്കോ. അതെ, 18 വയസ്സിന് മേലുള്ള മാത്രമാട്ടാ. അത് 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 ഞങ്ങൾക്ക് അറിയാം. ഞാൻ എപ്പോ ഫസ്റ്റ് വന്നിട്ട് അവിടെ കണ്ടിട്ടേ ഞാൻ വരത്തുള്ളൂ. ഇത് നമ്മടെ മിന്നൽ കൊണ്ടുവന്ന് വെച്ച മിന്നലിന്റെ ഇടയ്ക്ക് വന്ന മിന്നൽ സ്ഥാപനമായിരുന്നേ. ഓ ഉണ്ണിമായ പറഞ്ഞു. ഹലോ ഹലോ, ഫുള്ളി മോഡാണ്. ഉണ്ണിമായ ഫുൾ മോഡാണ്. അതും അല്ലാതെ പ്രത്യേകം നമ്മുടെ കമ്പനിയിൽ നിന്ന് മേടിക്കുമ്പോൾ ഓഫർ ഉണ്ട്. ഒരു മാസത്തേക്ക് 60% താഴെ നിങ്ങളുടെ വണ്ടി ഡാമേജ് ആയാൽ KVA പലേട്ടോളുള്ള ബ്രാഞ്ചിലോ സിറ്റിയിലുള്ള ബ്രാഞ്ചിലോ പോയി റിപ്പയർ ചെയ്താൽ ഇത് തികച്ചും സൗജന്യമായിരിക്കും. ഒരു മാസത്തേക്ക് 60% അജിനും മങ്ങ വണ്ടേക്കാണ് നമ്മൾ അത് ഡീൽ ചെയ്യാറില്ല. 60% താഴെ നമ്മുടെ ഒരു VIP പ്രിവിലേജ് ആണ് നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ഈ ഒരു ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കും. അതായത് എത്ര വേണമെങ്കിലും നിങ്ങൾ പൈസ ഞങ്ങൾ ഇവിടെ പെയ്ഡ് ആണ്, ഓൾറെഡി പെയ്ഡ് ആണ്. അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾ പേടിക്കണ്ട. സെക്കൻഡ് ഹാൻഡ് നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോ, അതായത് DRV മോട്ടോഴ്സിൽ നിന്ന് മേടിക്കും. വണ്ടി വണ്ടി കൊറേ വണ്ടികളുണ്ട്. വേണമെങ്കിൽ ഒന്ന് നോക്കിയത് അപ്പുറത്ത് കിടപ്പുണ്ട്. ഇഷ്ടപ്പെടുന്ന കൊറേ വേറെ അവിടെ നോണ്ട്. നമ്മുടെ അപ്പുറത്തെ സിറ്റിയിൽ അഡ്വർടൈസ്മെന്റ് ഇടുന്ന ഒരു പാതിയുണ്ട്. അവിടെ നോക്കിയാൽ മതി, അവിടെ ഒന്ന് നോക്കിയാൽ മതി. ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ ഞങ്ങളുടെ വെബ്സൈറ്റിൽ പോകും. ഇന്നലെ ബാക്കി ആടാക്കാനുണ്ട്, പടപടയെന്ന് വേറെ കയറി വന്നോളൂ. ഒരു RC 200 കിടക്കാണ്ട് ആ അങ്ങനെ കുറെ നല്ല വണ്ടി. ഓ പാർട്ടി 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 ഞാൻ പാർട്ടിയിലൊന്നും ചേരുന്നില്ല. അല്ലെങ്കിലെ കല്യാണത്തിന്റെ പാർട്ടി എട്ടാമത്തെ കല്യാണം. അതെ അതെ, ഏ നമ്മളെ ട്വിറ്ററിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. എടാ പറയടാ, ആരടാ ഫോണിൽ കൂടെ ആരും തെറി വിളിക്കുന്നടാ. ഞാൻ പറയുകയാണെങ്കിലേ ട്രാൻസാക്ഷൻ പൈസ ട്രാൻസാക്ഷൻ ആണെങ്കിൽ പോലും ശനിയാഴ്ച ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം നമ്മൾ ഞായറാഴ്ച വണ്ടി ശനിയാഴ്ചത്തേക്ക് അപ്പുകൂട്ട വാ. അപ്പുകൂട്ട ഞങ്ങളുടെ ബിസിനസ് അല്ല, വിശ്വാസക്കുറവുള്ളവർക്കില്ലേ. ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഇതായത് വിശ്വാസമുള്ളവർ സിറ്റിക്കകത്ത് ആരുടെ കയ്യിലുണ്ട് ലാൻസർ റെവല്യൂഷൻ? ലാൻസർ റെവല്യൂഷൻ അബൂന്റെ ഉണ്ട്. അബു പിന്നെ ഇത് നിയന്ത്രണം. ഞങ്ങൾ പീഡിയും തന്നെ പോയോ? ഇച്ചാത്തനൊരു കോള് വിളിക്കാൻ സമ്മതിക്കത്തില്ലേ ഇവ. നമസ്കാരം. COVID-19 അൺലോക്ക് പ്രക്രിയ രാജ്യമെമ്പാടും ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ നിന്ന് അത്യാവശ്യമെങ്കിൽ മാത്രമേ പുറത്തു പോകാവൂ. ഫേസ് കവർ അല്ലെങ്കിൽ മാസ്ക് ധരിക്കുമ്പോൾ വായയും മൂക്കും മുഴുവനായും മൂടുവാൻ ശ്രദ്ധിക്കുക. പൊതുസ്ഥലങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് 2 മീറ്റർ അകലം പാലിക്കുക. ശ്വാസത്തിന്റെയും ശുചിത്വം പാലിക്കുക. ഓർക്കുക, ചെറിയ ഒരു അശ്രദ്ധ പോലും വലിയ വിപത്തിന് കാരണമാകും. ചുമ, പനി, ശ്വാസം എടുക്കുന്നതിൽ ഇവിടുന്ന് വണ്ടിയെല്ലാം മാറ്റിയിട അതുകൊണ്ട് ലൂടെ വരുന്നുണ്ട്. ലൂടെ വന്നിട്ട് സംസാരിക്കും. സാറൊക്കെ പണ്ട് ഇവിടെ എസ്ആൻഡ് പ്രീമിയം ഡീലർഷിപ്പിലോട്ട് വരുമോ? ഞങ്ങളൊരു സംരംഭം ഇങ്ങനെ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ സാറൊക്കെ പണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. അതാ എവിടെ? നമസ്കാരം. COVID-19 അൺലോക്ക് പ്രക്രിയ രാജ്യമെമ്പാടും ആരംഭിച്ചു കഴിഞ്ഞു. കുട്ടി കുട്ടി വണ്ടി എടുക്കും. പറ ഒരു കോള് വിളിക്കാൻ നീ സമ്മതിക്കത്തില്ല. I heard that you recently opened a gang here, right? I heard that you're looking for some weapons, am I right? Yep. So, I have a consignment here which I couldn't take out of the city. So, I want to sell it out somehow. Can you tell the details regarding this one?
I have a lot of weapons, so if I have the list you want, I can deliver for the half price. Yep, sure. Weapons is good for us. If you're interested, let me know, please. Okay. Just is your number? Hello, can you hear me? How can I contact you? You don't need to contact me. If you are interested, I will call you back. I am interested. I don't need any time to think about this one. Because do you have any list of weapons you need? Every weapons we need. Do you have any consignments like that? Just fill every weapons, I can buy it. And just tell me the rate also. You know the price of the weapons in the city, I don't think it would be affordable for you. Yep, I can afford it. Money is not a problem. Money not a issue. It's a problem for me, definitely. It's a problem for me. I can give a price. No problem for that. Just give me the location and the everything. I can hand over that. The thing is that I won't meet you directly, but I can hand over the consignment for sure. Hello? Just give me the location, I will come there. Do you have any contact with police still? Which contact? Because you know any police. I didn't have any police contact now. I'm completely out of police department. So do you have the higher officer's number now? Yeah, I have JIT 2. What's the number? 100. Okay, so I'll try to hack his number and send the location. Okay. So his number is 100, right? I will contact. Okay. Just give me the location, I will come there. So, what kind of weapons you need? Rocket launcher, pinchanti, kathi, beads, SMG, special carbon rifle, everything I need. Do you realize the prices of all those? Yeah, I know what's the price. Just give me the details and I will update you. Okay, so you can call me Mr. X and I'll get back to you. Okay, Mr. எல்லாருக்கும் ஃபோன் போடு. ஐயோ. எனக்கும் வரும் ஃபோன். அம்மா. நானும் വിളിക്കാം. அண்ணா அண்ணா. அதே போனடே. நான் ஆதன் வெட்டி. எവിടെന്നെ? அம்மோட இருந்து போ. ஐ சரி. ப்ரோ டாக் வந்தேனே. உனிமையா வண்டி எங்க? அம்மா. എന്താണ് ബ്രോ നിങ്ങൾ ചെയ്തത്? എന്തോ മോശം ചെയ്തത് ഞാൻ കണ്ടല്ലോ. നല്ല എന്താ അടിച്ച എന്താ അടി? എന്റെ ഗ്ലാസ് ഒരെണ്ണം പൊട്ടി അടുത്തെടുത്ത് വെച്ചതാ. ഞാൻ പീടിന്ന് ഇറങ്ങി. ഇതാ ബിസിനസ്. ഹലോ ഹലോ ടൂടണ്ട, ഞാൻ പീടിന്ന് ഇറങ്ങി. നിങ്ങൾ പീടിന്ന് ഇറങ്ങിയാ? എന്താ പരിപാടി? ധാരാവി മോട്ടോഴ്സ്, DRV മോട്ടോഴ്സ്. അപ്പൊ നിങ്ങളുടെ പേര് മാറ്റിയല്ലേ? ഞാൻ വെറുതെ മുട്ട പൗലോസ് എന്നൊക്കെ ഇട്ടാണ്. അപ്പൊ എന്താ പുതിയ പേരെന്താ? ആണോ? നിങ്ങൾക്ക് തുച്ഛമായ വിലയിൽ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ, യൂസ്ഡ് കാർസ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ പറ്റും. ഇപ്പൊ 1 crore വണ്ടിയാണെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല 80 ലക്ഷം 75 ലക്ഷം ആ രീതിക്ക് നമുക്ക് പിടിയാം. വിത്ത് ഫുൾ മോഡ് ഓൾസോ അല്ല. അപ്പൊ മൊട്ടപ്പുറം നിങ്ങൾ എന്താ ചെയ്യണമെന്ന് കേട്ടില്ല. നമ്മളിപ്പോ സിറ്റിയിൽ കുറെ ആൾക്കാർക്ക് വണ്ടികൾ വിൽക്കാൻ കാണും. ഇപ്പൊ ഡൂഡണ്ണന്റെ ഡോഡ്ജ് ഇല്ലേ, ഡൂഡണ്ണന്റെ ഡോഡ്ജ് കൊടുത്തും മടുത്തെന്ന് വിചാരിച്ചു. മസ്റ്റാങ് നമ്മുടെ ഡീലർഷിപ്പിൽ കൊണ്ടുവന്ന് ഒന്ന് സംസാരിച്ചാൽ മതി, നമ്മൾ അത് എടുത്തിട്ട് നമുക്കൊരു ഞങ്ങൾക്ക് ഇപ്പൊ അങ്ങനെ ഒരു സ്ഥാപനം ഇല്ല. ഞങ്ങള് തൽക്കാലം തന്നെ ഇവിടെ ഞങ്ങളുടെ നമ്പർ ഒക്കെ ഉണ്ടല്ലോ, അവിടെ ഇവിടെ ഇവിടാണ് ഞങ്ങൾ നോക്കുന്നത്. കാരണം ഇവിടെ അത്യാവശ്യം എല്ലാരും വരുന്നതാണ്. കാർ റിലേറ്റഡ് നമ്മള് ഡീലർഷിപ്പ് ആയിട്ടില്ല. ഞങ്ങൾ ഇന്നലെ ഗ്യാരേജിലായിരുന്നു. അങ്ങനെ ഓരോ സമയത്ത് ഓരോരുത്തരാണ്, നമുക്ക് ഡീലർഷിപ്പ് ഇല്ല. പക്ഷെ നിങ്ങളുടെ ഒരു അനുവാദം വേണം. നമ്മുടെ ടാക്സി ടാക്സിയുടെ അപ്പുറത്ത് ചെറിയൊരു MC ക്ലബ് ഇല്ലേ? അങ്ങോട്ട് പറ്റത്തില്ല എന്നുണ്ട്. എന്നാലും ചെറിയൊരു ഓഫീസ് എന്ന രീതി ഇപ്പൊ എന്തോ അപ്പം ഞങ്ങളുടെ പ്ലാൻ ഇങ്ങനെയാണ്. ഇപ്പം ആ വണ്ടിക്ക് ഇപ്പൊ ഒരു 60-70 ലക്ഷം ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിന്റെ ഒരു 70% 65% ഞങ്ങൾ തരും എമൗണ്ട്.
അല്ല അതുകൊണ്ടേ നമുക്ക് എന്താ കമ്മീഷൻ എന്താണ് മനസ്സിലായില്ല. കാരണം എന്ന് പറഞ്ഞാല് ഇപ്പൊ ടാക്സിന്റെ സൈഡിലുള്ള മോട്ടോർ സൈക്കിളൊക്കെ ഉണ്ടല്ലോ എം സിന്റെ, അതിപ്പോ തൽക്കാലം ഇപ്പൊ നമ്മുടെ ടാക്സിന്റെ ജംഗ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിട്ട് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. കാരണം നമ്മുടെ തൊട്ടപ്പുറത്ത് കെസിനോയും ബാക്കിലെല്ലാം നമ്മൾ എഴുതിയപ്പോ ആ പറമ്പും പുഴയിലൊക്കെ നമുക്ക് നമ്മുടെ തന്നെയാണ് കിട്ടിയിരിക്കണത്. നമ്മളെന്തായാലും വിൽപ്പന എന്നുള്ള രീതിയിൽ ഉദ്ദേശിക്കുന്നത് നമുക്ക് വാടക അല്ല, നമുക്ക് അറിയുന്ന ഒരാളെടുത്ത് നമ്മൾ വാടക വാങ്ങിക്കുന്നത് എങ്ങനെയാ ശരിയല്ലോ. നമുക്ക് വാടക വേണ്ട, കമ്മീഷൻ ഉള്ളി കമ്മീഷൻ. അതെ, അത് ഒരു വണ്ടി വിറ്റു പോയാൽ എത്ര രൂപ അത്ര മതി, നമ്മളെ കൂടുതലൊന്നും ചോദിക്കുന്നില്ല. കാരണം ശരിയല്ല, നമുക്ക് മുന്നേ ആര് പറഞ്ഞു. എനിക്ക് ഒരു വണ്ടിന്ന് ഒരു 5 ലക്ഷം 6 ലക്ഷം രൂപ കിട്ടും, അതിൽ പക്ഷേ എന്റെ ഹാഫ് പോകുന്നത് ഗവൺമെന്റിന്റെ രജിസ്ട്രേഷന് പോകും. ഞങ്ങളിപ്പോ ജസ്റ്റ് ഇപ്പം നിങ്ങളുടെ വണ്ടി, ഇപ്പൊ നിങ്ങളുടെ വണ്ടിക്ക് റെഡ് മോന് വേണമെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നിങ്ങളുടെയും നമ്മള് ഉള്ള ഡീലൊക്കെ ചെയ്തിട്ട് രജിസ്ട്രേഷൻ അപ്പുറത്തോട്ട് മാറ്റി കൊടുക്കും, അല്ലാതെ വേറെ. ഓക്കെ ഓക്കെ, അതൊന്നും കുഴപ്പമില്ല ബ്രോ. നമുക്ക് എന്താ, നമുക്ക് നമ്മള് പരിചയമുള്ള ആൾക്കാരാകുമ്പോ നമ്മൾ അങ്ങനെ അങ്ങനെ പറഞ്ഞു. ലോൺ ഒന്നും നമ്മൾ പറയുക, നമ്മള് സെറ്റ് ആണ്. നിങ്ങള് അവിടെ എന്താണ് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. കാരണം അറിയാലോ കസിനോനകത്ത് ഈ ആൾക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ നമ്മളിവിടെ അറിയാലോ പെന്റ് ഹൗസ് ഒക്കെ കൊണ്ടുവരാൻ പോകണം. അപ്പൊ പ്രീമിയം 7-സ്റ്റാർ വില്ലാസ് ഒക്കെ ആവുന്ന സമയത്ത് അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഒരു സൗണ്ടോ അങ്ങനെ ഒരു ഉണ്ടായിരുന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്കൊക്കെ ഫുള്ള് സെറ്റാ, പിന്നെ വാടക അങ്ങനത്തെ പൈസ ഒന്നും ഇല്ല. നിങ്ങൾ ഈ പറഞ്ഞ പോലെ പെർ വണ്ടിക്ക് എന്തെങ്കിലും കമ്മീഷൻ അങ്ങനെ എന്തെങ്കിലും ഒരു വണ്ടി ഉണ്ട് അത് വെച്ച് ചെയ്യാൻ പറ്റുമോ? ചെയ്യാലോ. എനിക്കൊരു മസ്റ്റാങ് ഉണ്ടായിരുന്നേ, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ മസ്റ്റാങ് ഞാനിപ്പോ കൊണ്ടുവന്നുതരാം. ബാക്കി പോലെ ഇങ്ങനെ ശേഷം സംസാരിക്കാം. നിങ്ങളെ അങ്ങോട്ട് മോട്ടോർ സൈക്കിൾ ക്ലബിലേക്ക് വന്നോളി, അവിടെ താക്കോൽ കാര്യങ്ങൾ എടുത്തുതരാം. താക്കോലൊക്കെ നിങ്ങളുടെ, നമുക്കിപ്പോ എങ്ങനെ ഞങ്ങളുടെ പ്ലാൻ എന്നറിയാം, നിങ്ങളുടെ കയ്യിൽ നിന്ന് വണ്ടി മേടിക്കും, നമ്മളൊരു ഫോട്ടോഷൂട്ട് ഉണ്ട്, അത് നമ്മുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യും. ഇൻട്രസ്റ്റ് ഉള്ള പേഴ്സൺ നമ്മളെ കോൺടാക്ട് ചെയ്യും, നിങ്ങൾക്ക് അത് കഴിഞ്ഞ് ഒരു 1 വീക്കിനുള്ളിൽ നമ്മൾ അത് സെയിലാക്കി തരും. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു വണ്ടി മേടിക്കുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് റിപ്പയറിന് ഫ്രീ ആയിരിക്കും. ഒരു 60% കൂടുതൽ ഡാമേജ് ഉണ്ടെങ്കിൽ KVL ചെന്നാ മതി, അവിടെ നമ്മൾ ഓൾറെഡി. ഞാൻ എന്റെ വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വരാം എന്നല്ലേ. ഓക്കെ അല്ലേ, നമ്മൾ ഇവിടുന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ. ഓക്കെ, ഒരു 5 മിനിറ്റ് ഞാൻ എന്റെ വണ്ടി ഗാരേജിൽ കിടക്കാണ്, ഒന്ന് ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ട് നേരിട്ട് കൊണ്ടുവരാം പെട്ടെന്ന്. ഓക്കെ ബ്രോ, ബോളേഡ് ഇന്നലെ ഫോട്ടോ എടുത്തിട്ടുണ്ട് ആണല്ലേ. ഓക്കെ, മസ്റ്റാങ് കൂടെ കൊണ്ടുവന്നേരാം എന്നാല്. നിങ്ങളുടെ കച്ചവടല്ലേ, ഞാനായിട്ട് ഒന്ന് തന്നിരാ വേണ്ട, എന്റെ BMW നിങ്ങക്ക്. BMW ഞാൻ വിൽക്കാം എന്റെ. BMW എടുത്തോണ്ട് വരൂ. ഒരാലോ മൈനോ എങ്ങനെ പോകും, നടന്നു പോവാ. നടന്നു പോയിട്ട് നിങ്ങൾ അതിനകത്ത് അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്, അതിനകത്ത് നമ്മുടെ വെബ്സൈറ്റ് ഇത് ചെയ്തിട്ടുണ്ട്, നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് വണ്ടികൾ കിട്ടും. അത് ഞാൻ അപ്പുറത്തെ സിറ്റിയില് ഫോണിനകത്ത് അപ്പുറത്തെ സിറ്റി അല്ലയോ. ലാസ്റ്റ് വന്ന അഡ്വർടൈസ്മെന്റ്.
അതിനകത്ത് വെബ്സൈറ്റ് ബൈ ഓർ സെൽ എന്ന് പറഞ്ഞിടപ്പുണ്ട് അവിടെ ഒരു ഫോം ഉണ്ട് നോക്കട്ടെ ഞാനും കാണിച്ചു തരാം നിങ്ങൾക്ക് പിടക്കൻ സാധനമാണ് മടിച്ചു നിൽക്കാതെ കറി ഇത് വരാണ് നമ്മുടെ ഫസ്റ്റ് ആടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ആട് ചെറുതായി പോയി പറഞ്ഞോ പറഞ്ഞോ അപ്പോൾ മണ്ട മിന്നലുണ്ടോ ഇല്ലെന്താ സിറ്റി ഇല്ലേ അവൻ ഒന്ന് വിളിച്ചു നോക്ക് രണ്ട് വിളിച്ചിട്ട് കിട്ടില്ല ഇതാണ് നമ്മുടെ സാധനം എടാ ഡർക്ക് പൊളിയായിട്ടുണ്ട് നമ്മുടെ ഓഡി ബ്രാൻഡ് ഉണ്ട് ഇവിടെ കിടക്കുന്ന വണ്ടിയാണ് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇപ്പൊ ഇവിടെ അപ്ഡേറ്റ് ആവും പ്രൈസ് കാര്യങ്ങൾ ഇത്ര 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 ഇതെല്ലാം ഇവിടെ പിന്നെ ഇതൊക്കെ മക്ലാരൻ ഇവിടെ വിൽക്കാൻ കിടക്കും ഇതെല്ലാം നമ്മൾ ഇന്നലെ എടുത്ത ഫോട്ടോയാണ് ഞാൻ എന്റെ വണ്ടി കച്ചവടാക്കി കൊണ്ടിരിക്കാ ഡോർജ് അത് പെട്ടെന്ന് സ്പീഡ് അപ്പ് ആക്കണം നമുക്ക് ആവശ്യത്തിൽ ടെസ്ല കിട്ടുവാണെ പറ ഞാനിപ്പൊ ബയറിനെ സെറ്റ് ആക്കി തരാം ഈ ടെസ്ല വിൽക്കാൻ ഇട്ടേക്കുന്നതാണ് അല്ല അതാ ഉണ്ണിമായുടെ ഉണ്ണിമായ വിളിച്ചു ചോദിച്ചേ വിൽക്കാനാണ് ഞാനിപ്പോ ആളെ പറ്റിയരാം വിൽക്കാൻ മേടിക്കാൻ ആളുണ്ട് ടെസ്ലക്ക് ആളുണ്ട് മേടിക്കണ്ട എൽസിങ്കി ലുക്ക് ആയിട്ടുണ്ട് ഇന്നലത്തെ മുടിയായിരുന്നു കൊള്ളാന്ന് ഇവന്റെ എന്റെ വേറൊരാൾ കൂടെ വന്നിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട് എല്ലാരും വരിക നമ്മുടെ ഫസ്റ്റ് വണ്ടി കച്ചവടം ആയിട്ടുണ്ട് ഞാൻ ഒരു കോൾ കൊടുക്കും എല്ലാരും ആഘോഷിക്ക നമ്മുടെ ഫസ്റ്റ് ടൈറ്റൻ ഫസ്റ്റ് വണ്ടി ഡീൽ ആയിട്ടുണ്ട് അപ്പോട്ടെ റാംഗ്ലർ വേണോ എന്ന് എടുത്തോ മറ്റേ കൊടുത്തിട്ട് അത് കൊടുത്തിട്ട് പൈസ റാംഗ്ലർ മറ്റേ ചന്ദ്രസാറിന്റെ റാംഗ്ലർ ഉണ്ട് അത് എത്ര രൂപ ചന്ദ്രസാറിന്റെ നല്ല റാംഗ്ലർ പിന്നെ അത് മറ്റേ ഇവന്റ് ഡോമിനിക് ഡോമിനിക് ആടേ അതിനിപ്പോ എത്ര വില റാംഗ്ലർ ആയിട്ടാണ് അത് അങ്ങനെ ചോദിക്കേ ഇത് വെക്കണ്ടായോ ഷവർലെ അങ്ങനെ വണ്ടി വെക്കണ്ടായോ ഷവർമയോ
അങ്ങേരുടെ വണ്ടി വിൽക്കാം അതെല്ലാം പോട്ടു മാർച്ചിൽ വരുമ്പോ ഒരു വണ്ടി തലക്ക് അടിപ്പിക്കണം കേട്ടോ എന്നെ ഒന്ന് കാണിക്കൂ അതല്ലടോ പറഞ്ഞേ എത്ര രൂപയ്ക്ക് പോയെന്ന് ടൈറ്റൻ സെറ്റ് ഗവൺമെന്റിന് നല്ല രീതിയിൽ കൊടുക്കേണ്ടി വരും അത് നോക്കണം ടൈറ്റിൽ അവിടെ സിറ്റിയിൽ എത്ര 60 അല്ലേ ആ വലിയ കുഴപ്പമില്ല വലിയ കുഴപ്പമില്ല 48 അപ്പുക്കുട്ടാ അപ്പുക്കുട്ടൻ ഏത് വണ്ടിയാ വേണ്ടേ എനിക്ക് ഏതെങ്കിലും ഒരു നല്ല വണ്ടി വേണം അപ്പുക്കുട്ട വണ്ടികൾ ഇഷ്ടം പോലുണ്ട് വെബ്സൈറ്റ് എടുത്ത് നോക്ക അപ്പുക്കുട്ട വെബ്സൈറ്റ് ഇല്ലെങ്കിലും അപ്പുക്കുട്ടൻ ഏത് മോഡൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ ഞങ്ങൾ അത് അറേഞ്ച് ചെയ്ത് തരാം അപ്പുക്കുട്ട ഒരു 80 ലക്ഷത്തിന്റെ പ്രീമിയം ടയർ 1 ൽ ഒരു ബെൻസിന്റെ വണ്ടി ഉണ്ട് നോക്കിയേ ഏതാണ് ബെൻസിന്റെ 6 വീലർ എക്സ് ക്ലാസ് അല്ലല്ല പറഞ്ഞോ അതെ നമ്മൾ ഒരു വണ്ടി തന്നിട്ടുണ്ടായിരുന്നു അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പിന്നെ ഇത് നോക്ക് ബെൻസ് ഉണ്ട് ബെൻസ് നല്ല വണ്ടികൾ അപ്പുക്കുട്ടന് വണ്ടി ഇഷ്ടപ്പെട്ട ഒരു വണ്ടി പറ അത് അറേഞ്ച് ചെയ്ത് തരാം മക്ലാരൻ കിടപ്പുണ്ട് നമ്മളെ കേട്ടോ ഏതാണ് പിന്നെ കെ ടി എം ആർ സി 200 കിടപ്പുണ്ട് കേട്ടോ ബൈക്ക് സൈലന്റേ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുമ്പോ ഡിലീറ്റ് ചെയ്യണ്ട സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ടാ കിടക്കട്ടെ 15 ലക്ഷത്തിന്റെ അല്ലേ നീ എങ്ങനെ പോലല്ലോ 20 എടുത്തോണ്ട് വന്ന ഒരു BM വണ്ടി തരാം എടാ ഇപ്പൊ നമ്മുടെ ഉള്ളത് റാപ്പ് ഏതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വിലക്കുറവ് എത്ര വിലക്കുറവ് ഹാർലി ബൈക്കിന് എത്രടാ എടാ നിർക്കെ ബൈക്കിന് എത്ര ഹാർലി നമ്മുടെ വെബ്സൈറ്റ് ഒക്കെ ഹാർലിയുടെ അറവാണോ ഓക്കെ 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 64 ഞാൻ പറ റേറ്റ് പറയാം സാധനം കയ്യിൽ കിട്ടിയോളാം നമ്പർ എക്സ്ചേഞ്ച് വെച്ചാണ് അതിനെക്കാട്ടി ബെറ്റർ നിനക്ക് ഇപ്പൊ യൂസ് ഇല്ലാത്ത വണ്ടി നമ്മുടെ ഇതിനകത്ത് കൊണ്ടിടുക നമ്മളിപ്പോ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നു ഫോട്ടോ കൊണ്ടിട്ട് വെബ്ലോഡിൽ അപ്ലോഡ് ചെയ്യും അത് സെയിൽ ആയി കഴിഞ്ഞ ഉടനെ നമുക്ക് അടുത്തതിന് ഇത് പ്രൊസീഡ് ചെയ്യാം എക്സ്ചേഞ്ച് നടക്കാൻ സമയം എടുക്കുന്നു അങ്ങനല്ല എന്റെ വിൽക്കണം എനിക്ക് ആ പൈസന്റെ കൂടെ നിങ്ങളൊരു ഇടനിലക്കാരൻ നിന്നാച്ചാൽ നിങ്ങൾ എന്നിട്ട് അതിന്റെ എത്രയാണ് ഡോഡ്ജിന് കൂടുതലുള്ള അത് ഞാൻ തരാം അല്ല അത് തന്നെ അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ഇപ്പൊ വന്നാൽ നമ്മൾ ഇവിടെ ഫോട്ടോ എടുത്ത് നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാം ഹലോ പതുക്കെ പതുക്കെ ഇവിടെ മുങ്ങാം അല്ല ഫോട്ടോ എടുക്കാൻ ഇവിടെ പറ്റത്തുള്ളൂ
സാറേ ഒരു എന്റെ കൈ സാറേ ഒരു മൊത്തം കൂടെ നുള്ളി പറക്കി ഇടുന്ന സാറേ ഒരു 40 ലക്ഷം രൂപയാണ് സാറേ അത് 40 ലക്ഷം നല്ല വണ്ടി ഞങ്ങൾ തരാം അംബാസിഡറിന് 10 കിട്ടോ സാറേ ഞാൻ 10 രൂപയ്ക്ക് അങ്ങനെ മേടിച്ചു സാറേ വണ്ടി സാറേ അപ്പൊ ഏതെങ്കിലും ഏത് വണ്ടി കിട്ടും സാറേ അപ്പുറത്തെ സിറ്റിയില് നമ്മുടെ ഇതുണ്ട് അല്ലെങ്കിൽ ഇങ്ങ് വാ നമ്മുടെ എസ് ആൻഡ് എസ് ഇവിടെ വാ എസ് ആൻഡ് എസ് വാ എല്ലാം ക്ലിയർ ആയിട്ട് വണ്ടികൾ എടാ ഒരു 40 ലക്ഷം രൂപ കൊണ്ട് ഒരുത്തും വരുന്നുണ്ട് വണ്ടി ഏതുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഒരുത്തും വരുന്നുണ്ട് മേടിച്ചു ഇത് വെച്ചേക്ക് പറഞ്ഞോ എടാ 70 രൂപയുടെ വണ്ടി ആകട്ടെ 75 ഞങ്ങളെ ബി എം ആറിന്റെ ഇല്ല 65 രൂപയുടെ വണ്ടിക്ക് വണ്ടിക്ക് ആ ബി എം 58 വേണം എടുത്തോ പോയി 65 ഉള്ളൂ അതോ ഐഎറ്റ് കൊടുക്കാനുണ്ട് അപ്പം 58 60 വരും നീ സ്പീഡ് ഉണ്ടായിരുന്നു പിന്നല്ലാതെ എടാ അത് ഫ്രീ ആണ് ഫ്രീ ആണ് 65 70 ആണ് മൊത്തം വണ്ടിയുടെ വില പകുതി എന്ന് പറയുമ്പോൾ 35 M3 വിട്ടാല് M3 ക്ക് റേറ്റ് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല നീ വണ്ടി കൊണ്ട് കാണിച്ച് കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കിട്ട് റേറ്റ് അപ്പോൾ നമ്മൾ അങ്ങോട്ട് പറയും എന്നിട്ട് താല്പര്യം ഉണ്ടോ നമ്മുടെ ഏൽപ്പിച്ചാൽ മതി ഓക്കേ ഞങ്ങളെ റോൾസ് റോയ്സ് ആട്ടെ കേട്ടില്ല അല്ല ഏകദേശം എത്ര കിട്ടും എന്ന് പറഞ്ഞാ എടാ നമ്മുടെ M3 ക്ക് എത്ര രൂപയായിരുന്നു 30 ഇല്ലായിരുന്നു ട്ടോ ഇപ്പോ ഇവിടെ M2 അല്ല M3 അല്ലല്ലോ M3 ആണ് അല്ല M2 ആ M2 ആ M3 അല്ലേ ക്ഷത്തിന്റെ ഇടയ്ക്ക് ഒരു ലിമിറ്റഡ് സ്റ്റോക്ക് വന്നിട്ടുണ്ട് പിന്നെ നമ്മുടെ മഹാദേവ പോയി ഇതിന് കമറയ്ക്ക് എത്ര പറയുന്നേ നല്ല വില ഓ ടൂളെടുത്തോ മൊയലാളി കേറിക്കിടക്കാൻ ഒരു കുടിലോ ഒന്നും ഇല്ല ഇത് ഞങ്ങൾക്ക് കുറച്ച് നാളത്തേക്ക് റെന്റ് തരാം അണ്ണനെ കണ്ടില്ല അതുകൊണ്ട് ചതിക്കില്ല ഈ വണ്ടി ഇട്ടു ഫോട്ടോ എടുത്തു വണ്ടി മാറ്റും ഇവിടെ ഇട്ട് ഫോട്ടോ എടുക്കുന്ന എന്തിനാ ഇവിടെ അടിപൊളി അത് ചന്ദ്രന്റെ ഫോർസ് നമുക്ക് സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് കാർ സെയിലിന് കൊണ്ട് തന്നേ കൊണ്ടുവന്ന് യൂസ്ഡ് കാറിന്റെ സെയിൽ അപ്പം ഇവിടുത്തെ കച്ചവടം അങ്ങനെ നടക്കും ഇപ്പൊ ഇപ്പൊ എന്തുമാരുടെ പണി അറിയോ ഈ വണ്ടി വിറ്റിട്ട് ചന്ദ്രൻ ഇവിടെ ഒന്ന് പുതിയ കാർ മേടിക്കണം നിങ്ങളുടെ കച്ചവടം എന്ന് പറയുമ്പോ നമ്മള് ടൈപ്പ് ആയിട്ട് പോയാല് നമ്മുടെ കച്ചവടം നടക്കത്തുള്ളു SS ടൈപ്പ് ആയിട്ടോ ഞാൻ പറഞ്ഞില്ല ഞാൻ തരും നല്ല രീതിയിൽ എത്ര ഇപ്പൊ എനിക്ക് ഒരു ഒരു വണ്ടിക്ക് ഒരു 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 വണ്ടിക്ക് എനിക്ക് ഒരു 5 ലക്ഷം കിട്ടുവാണെങ്കിൽ നിങ്ങൾ 3 ലക്ഷം എടുത്തു ഒരു വണ്ടിക്ക് 5 ലക്ഷം ഞങ്ങൾക്ക് പോലും കിട്ടില്ലല്ലോ അത്രയും അതാണ് യൂസ്ഡ് കാർസിന്റെ സെല്ല് നിങ്ങൾ 3 ലക്ഷം എടുത്തോ ഞാനിപ്പോ എന്തായാലും രജിസ്ട്രേഷൻ നിങ്ങൾ വഴി രജിസ്ട്രേഷൻ നടന്നാൽ ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ല ഇത് ഷിബുവിനോട് ചോദിച്ചായിരുന്നു ഷിബുവിനോട് ഷിബു അറിഞ്ഞോ അറിഞ്ഞില്ല ഞാൻ ഷിബു വരുമ്പോഴും ഇങ്ങനെ കരഞ്ഞ് കാല് പിടിച്ച പോരെ അവനും ഇല്ല അപ്പൊ സിറ്റിയില്
ആരും ഇല്ല. ഇത് നിങ്ങളൊക്കെ ഇത് എവിടെ പോവായി കടയും തുറന്നിട്ടിട്ട്? ഞങ്ങള് വേണം ഇവിടെ വന്ന് നോക്കാൻ. നിങ്ങളെ നോട്ടം ഞാൻ കണ്ടിപ്പോ. ഇതിപ്പോ ആര് കണ്ടു? ഇപ്പൊ ഇത്ര ആളതൊക്കെ ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഡി എസ് ആൻഡ് എസ് മാറ്റിട്ട് ഡി ആർ വി നിട്ടാലോ? അവൻ ഈ വഴിക്ക് വന്നില്ല ഇന്ന്. ഞങ്ങൾ തൂത്തിട്ടുണ്ട്, ഇക്കുർമോൻ ഇവിടെ ഉണ്ട്, ഞങ്ങൾ തൂപ്പിച്ചിട്ടുണ്ട്. വഴിക്കണ്ട, നിറങ്ങുമായിരുന്നു ഇവിടെ കിടന്ന്. അല്ലെ, ഈ വണ്ടിക്ക് എത്ര രൂപ നിങ്ങൾ കൊടുക്കുന്ന പ്രൈസ്? നിങ്ങൾ 10 ലക്ഷം മുടക്കിട്ട് ഫുള്ളി മോഡൽ വണ്ടി മേടിക്കും, എന്നിട്ട് പക്ഷേ ഓക്കെ 5-15 പിന്നെ ഒരു മാസത്തെ റിപ്പയർ കൂലി മനസ്സിലായി. പിന്നെ ഒരു മാസത്തെ നിങ്ങക്ക് റിപ്പയർ കൂലി എത്ര രൂപ? 5 ലക്ഷം രൂപയൊക്കെ ആയിട്ട് പോച്ചാവും. ഞങ്ങളുടെ ഈ നേരത്തെ തികച്ച് സൗജന്യമാണ്, ഒരു മാസത്തേക്ക് നോ റിപ്പയർ ഇൻ ദ സിറ്റി, ഫ്രീ. അതുകൊണ്ട് നോ റിപ്പയർ ഞാൻ തന്നെ കൊണ്ടുപോയി. ഹലോ മിന്നലെ, മിന്നലെ വിക്ക് സാർ ഇവിടെ മൊത്തം കുറ്റം പറച്ചലാ കച്ചവടം മുടക്കാന്. അവന് അമ്പതിന്റെ സാധനമുണ്ട്. അത് തുറക്കത്തില്ല, അകത്ത് പോയിട്ട് അതിന്റെ ഇൻവെന്ററിയുടെ അതിന്റെ ഇൻവെന്ററി എഴുതിയിട്ടുണ്ട് F2 എന്ന് പറഞ്ഞു. അത് നിക്കുമ്പോ ഗ്ലോ ബോക്സ് ആവുക. രണ്ടും ഒരേ പോലെ ഇരിക്കുന്നില്ലയോ? എനിക്ക് ഡോഡ്ജിന്റെ റാം എത്തും, ഉടനെ എത്തും, ചോക്ക് എത്തും, പേടിക്കണ്ട. നമ്മളിപ്പം വെബ്സൈറ്റ് ഒന്ന് കേറി നോക്കിക്കോ. എങ്ങനെയാ വെബ്സൈറ്റ്? നമ്മുടെ അപ്പുറത്തെ സിറ്റിയില്, അതിനകത്ത് ഈ നമ്മുടെ ഇത് അഡ്വർടൈസ്മെന്റിനകത്ത് കിടപ്പുണ്ട് ഒരു വെബ്സൈറ്റ്. കേട്ടില്ല, സ്വിഫ്റ്റ് ഇന്ന് അപ്ലോഡ് ആവും, ഇന്ന് അപ്ലോഡ് ആവും. അങ്ങോട്ട് എക്സ്ചേഞ്ച് നമ്മള് നമ്മള് എക്സ്ചേഞ്ച് യാതൊരു വിധത്തിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പോർഷ തോണ്ട അവിടോട്ട് നമ്മുടെ വെബ്സൈറ്റിലോട്ട് അപ്ലോഡ് ചെയ്യുക, സെല് ചെയ്യുക, പൈസ കിട്ടും. ആ പൈസക്ക് ഡയറക്റ്റ് വന്ന് തോണ്ടി ഇതങ്ങ് മേടിക്കുക. വേണ്ട വേണ്ട, നമ്മൾക്ക് അങ്ങനെ കൈവച്ച പണി, തുടക്കം തന്നെ കൈവച്ച പണി. ഞങ്ങള് ഒരു ബിസിനസ് ടൈക്കൂൺ ആയിരുന്നെങ്കിൽ ഞാൻ കൈവച്ച സ്റ്റാർട്ടിങ് അല്ലേ. അണ്ണാ പോളവാക്കറണ്ണ, അല്ല റേഡിയോ ഹലോ, നമ്പർ എന്നെ വിളിച്ചാ മതി. എസ് എസ് ഒക്കെ ഇനി എന്തിനാ കാറൊക്കെ വേണം? ഞാൻ മേടിച്ചേരത്തില്ലയോ? കാറിന്റെ അല്ലേ നമ്മുടെ ഒരു റിയൽ എസ്റ്റേറ്റ് പരിപാടിയാണ്. അയ്യോ അത് ഞാൻ ചെയ്യും, പരിപാടി പറഞ്ഞ പൈസ കിട്ടുവാണെ ഞാൻ എന്ത് ചെയ്യും? അത് നമ്മുടെ പ്രോപ്പർട്ടി ഒന്ന് മാറ്റാനായിരുന്നു, വേറെ അപ്പുകുട്ട, അപ്പുകുട്ട തോണ്ട ആ വണ്ടി ആയാലോ, ലിവറി ഉള്ള വണ്ടി കുറവാ അപ്പുകുട്ട, തോണ്ട ആ വണ്ടി ആയാലോ മസ്താങ്ക്. ഇങ്ങേർക്ക് കിളി പോയി കൊറേ നേരം. ഞാൻ ഇപ്പൊ ഒരു ഒരു കച്ചവടം ഞാൻ പിടിച്ചിട്ട് ഉണ്ണിമായ, ഉണ്ണിമായ ഇനി വന്ന്, ഉണ്ണിമായ ഇനി വന്ന്. ആ ടെസ്റ്റില്
എത്ര കിട്ടുമെന്ന് ചോദിച്ചാൽ വിൽക്കാൻ താല്പര്യമുണ്ട്. നമുക്ക് ഓൾറെഡി ഒരാള് താല്പര്യപ്പെട്ടിട്ടുണ്ട് ടെസ്ലയ്ക്ക് വേണ്ടി. അല്ല എന്താന്നറിയാമോ, എനിക്ക് ആകപ്പാടെ വിവോ ലാൻസർ കൊടുക്കുന്നു. അതല്ലേ ലാൻസർ അത് സെറ്റ് അതൊന്ന് എടുത്തോണ്ട് ഒരു ഫോട്ടോഷൂട്ടിന്. ഞാനിവിടെ ഉണ്ട്, പോയിട്ടില്ല, ഞാനും പോയിട്ടില്ല. നമ്മുടെ ഇവോ ആരാ ചോദിച്ചേ? എടാ നമ്മുടെ ഇവോ ആരാ ചോദിച്ചേ? ഇവോ ഒന്ന് എടുത്തോണ്ട്, ഞാൻ ഫോട്ടോഷൂട്ട് വെബ്സൈറ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യണം. ഒരു യുവോ വരുന്നുണ്ട് കേട്ടോ. ആണോ? ആണോ പറയണ. അണ്ണ നീ കൊറേ നേരം വണ്ടിക്ക് കൊണ്ടുവരട്ടെ, വണ്ടി കൊണ്ടുവന്നാ നമ്മള് നോക്കും. നോക്കാതിരിക്കത്തില്ലല്ലോ വണ്ടി കൊണ്ടുവന്ന. പിന്നെന്തോണ്ട് കൊറേ നാളല്ലോ കണ്ടിട്ട്. രാവിലെ ഓടാൻ പോയത് ഈ നമ്പർ സംസാരിക്കാൻ പറ്റണില്ല ഒരു ഇവോ വിൽക്കാനുണ്ട് കേട്ടോ. ഇവോ ഇപ്പൊ വരും. അപ്പുക്കുട്ടൻ ചോദിച്ചിട്ടുണ്ട് വണ്ടി ഇപ്പൊ വരും വിൽക്കാനുണ്ട്. പൈസ ഒക്കെ അവനാണ് നാപ്പത്തഞ്ച് പറഞ്ഞു. അതെത്ര കമ്പനി വില? എത്ര കമ്പനി? 65 മോഡി ടോട്ടൽ 65 അങ്ങോട്ട്. എന്റെ പൊന്നു ഈ ബിസിനസിന്റെ പുറകെ സാറേ, എനിക്ക് ഗ്യാങ് ഹൗസ് ഒന്ന് കാണണം കേട്ടോ. ആ മസ്താങ്ക് കഴിഞ്ഞാ വിട്ടേക്ക്. മസ്താങ്ക് ഒരു ലാൻസറും വരും. ലാൻസർ എടുത്തിട്ടോ, കാരണം ഒരാൾ ചോദിച്ചതാ കേട്ടോ. ഞാൻ അന്ന് മോഡ് ചെയ്തപ്പോ 20 ലക്ഷത്തിന് അടുത്തായി. ഡെറിക്ക് അന്ന് മോഡി ചെയ്തപ്പോ 20 അടുപ്പിച്ചായെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 27 എന്ന അടുത്തായി. അന്ന് നല്ല വിലയായിരുന്നു. നോക്കട്ടെ. അപ്പൊ ഞാൻ അത് അത് പോട്ടെ, കുഴപ്പമില്ല. ഞാനൊരു 1 കോടി ഒരു 1 CR പ്രതീക്ഷിക്കുന്നു വണ്ടി പോലെ. 1 CR ബ്രോ, അതെ നിങ്ങൾ ഒന്ന് നോക്കിയിട്ട് പറയോ, ഞാൻ ഇപ്പൊ വരാം. എനിക്ക് ബിസിനസ് ഒരു ബുഗാട്ടി കൊണ്ട് ഒരു ലാൻസർ ഫ്രണ്ടി കിടപ്പുണ്ട്. ആ വണ്ടി അങ്ങോട്ട് കയറ്റി കൊണ്ട് വന്നാ മതി. ഇവിടെ കയറ്റി കൊണ്ട് വന്നാ മതിയോ? ഉണ്ണിമായ വണ്ടി ഒന്നെടുക്കുവാണേ ഫോട്ടോ എടുക്കാനേ. ഒരു വണ്ടി ഒന്നെടുക്കും, ഫോട്ടോ എടുത്തിട്ട് പിന്നെ അവിടെ ഒരുത്തം വണ്ടി വിൽക്കാനുണ്ടെന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. അതുകൂടെ നോക്ക്, ബുഗാട്ടിയാ. അപ്പുക്കുട്ടാ ഇത് വിൽക്കാണ്ട് കേട്ടോ. അപ്പുക്കുട്ടാ അപ്പുക്കുട്ടൻ പറഞ്ഞ സാധനം നീണ്ടിറക്കി. ഇതല്ല ഇതല്ല ഇത് ഇവിടെ നോക്ക് ലാൻസർ. ഈ ലാൻസർ ഇതെങ്ങനെയുണ്ട് സാധനം? സാധനം പൊടിയാണ്.
നീ പോലെ പോലെ ഈ ലാൻസറിന്റെ റേറ്റ് കൂടെ പറഞ്ഞിട്ട് നിങ്ങളുടെ പേരെന്തുവായിരുന്നു എന്റെ പേര് ഷാജി ഷാജി ആ ഷാജി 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 എന്നെ വിളിച്ചാ മതി ഷാജി വണ്ടിയുടെ പുള്ളായിട്ട് ഫോട്ടോ ഉണ്ട് ഓൾറെഡി നമ്മൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട് പേടിക്കണ്ട അപ്പൊ രണ്ട് കൗണ്ട് ചെയ്ത് നിങ്ങളുടെ നമ്പർ തന്നിട്ടുണ്ട് ഇവൻ പറഞ്ഞു ഞങ്ങള് പിന്നെ ഞങ്ങക്ക് ഈ ഗ്യാങ് ഹൗസ് പറഞ്ഞു ഞാൻ ഇങ്ങനെ കണ്ടു വെച്ചിട്ടുണ്ട് അതൊന്ന് നോക്കിട്ട് സെറ്റ് ആക്കാൻ പറ്റുമോ മറ്റേ പഴയ ഒരു 60 ലക്ഷത്തിന്റെ വണ്ടി ഉണ്ടായിരുന്നല്ലോ ആദ്യമേ ഇറങ്ങിയ ഒരു ഇത് കൂട്ട് അതിന്റെ വണ്ടിയുടെ പേരെന്തോ എടാ നമ്മുടെ വണ്ടിയുടെ പേരെന്തോ സെയിലായേ ടൈറ്റൻ ഏതൊക്കെ വണ്ടി കൊടുക്കാൻ കിടപ്പുണ്ട് നമ്മുടെ വെബ്സൈറ്റിൽ കയറി എല്ലാ വണ്ടിയും ഇപ്പൊ എല്ലാ വണ്ടിയും സിറ്റി ഒരുമാതിരിയുള്ള എല്ലാ വണ്ടിയും ഉണ്ട് അത്യാവശ്യം നല്ല ഒമ്പത് പോലീസ് ഉണ്ടല്ലോ ഞാൻ നമ്മുടെ ടാക്സിയുടെ അപ്പുറത്ത് എംസിയുടെ ഗ്യാരേജ് ചോദിച്ചത് ഉണ്ണിമായ റേറ്റ് പറഞ്ഞോ റേറ്റ് ലാൻസറിന്റെ ഓണർ വരുന്നുണ്ട് റേറ്റ് ലാൻസർ ലാൻസർ ഇവോ അത് നമ്മുടെ സർവീസ് സെന്ററിൽ വരെ കൊണ്ടുപോയിക്കോണം അതിന്റെ മോഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ ഉണ്ണിമായ ഉണ്ണിമായ പിന്നെ വണ്ടിയൊക്കെ നോക്കണ്ടേ വേറെ വണ്ടിയൊക്കെ ഇത് നമ്മുടെ ഒരു ഹാർലി അടപ്പുണ്ട് ഒരു നമ്മുടെ ഡ്യൂക്കിന്റെ ആർസി 200 അടപ്പുണ്ട് അല്ല ആക്ച്വലി ഞാൻ ഇത് ടെസ്റ്റ് ഡ്രൈവ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് കാണിച്ചതാണ് അത് തന്നെ ഇപ്പൊ റേറ്റ് പറഞ്ഞത് കാരണം അതിന് നല്ല പിടുത്തമാണ് വണ്ടി കൊടുക്കാൻ ആവശ്യക്കാരൻ ചോദിച്ചിട്ടുണ്ട് അത് ഞാൻ റേറ്റ് ഇപ്പൊ ചോദിക്കും മോഡും കാര്യങ്ങളൊക്കെ നോക്കിട്ട് ദാണ്ട് ഇപ്പൊ വരും അത് ഫുൾ മോഡ് അത് ഫുൾ മോഡ് ഞങ്ങളുടെ ആശാൻ ഉണ്ട് കെ വി എല് ആശാൻ പറയും റേറ്റ് ആശാൻ പറയും ഇതോ വന്നു ആശാന്റെ പേര് അപ്പൂപ്പനില്ല അപ്പാപ്പൻ അപ്പാപ്പൻ നമ്മളെ ഈ വണ്ടിയുടെ എഞ്ചിനൊക്കെ എഞ്ചിൻ പാർട്സ് ഒക്കെ കുറച്ച് പുതിയത് ഞാൻ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടേ വെളിയിന്ന് നല്ല റേറ്റ് അത് കൂട്ടാം നമുക്ക് റേറ്റ് അനുസരിച്ച് അവിടെ എനിക്ക് പിന്നെ ഇവിടെ ബിൽ ബോർഡ് വേണം പിന്നെ രണ്ടു മൂന്ന് ബോർഡിൽ ഞങ്ങളുടെ പരസ്യം ഇങ്ങനെ അടിച്ചു വെക്കണേ അത് നമ്മളെ ന്യൂസിലെ പിള്ളേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പിള്ളേർ നോക്കി സെറ്റ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ നമ്മുടെ മെയിൻ ഗ്യാരേജിന്റെ സൈഡ് ലെഫ്റ്റ് സൈഡിൽ പറഞ്ഞാൽ കിടപ്പില്ലേ അത് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ പണ്ട് ധാരാവി ഒളിഞ്ഞിരുന്ന് തക്കടിക്കില്ല നീ പോയെ ഇതറിയോ എസ് എസ് സി ധാരാന്നറിയോ ഇവ ഇവനെ മിന്നലിനെ കണ്ടുപിടിക്കാൻ രണ്ടു വിളിച്ചാ കമന്റ് ഒന്നും വായിക്കാൻ പറ്റുന്നില്ല ഭയങ്കര ബിസി മാനാണ് ഞാൻ
ഫോട്ടോ പിടിച്ചോ ഞാൻ സെറ്റ് ആക്കിക്കോളാം. ഇതെന്താണ് ഇളാ, ഒരു വണ്ടി അവിടെ കിടക്കട്ടെ. എന്താണ് ഉണ്ണിമായി ഇങ്ങനെ രണ്ടു മൂന്ന് വണ്ടി എടുത്ത് ഗ്യാരേജിൽ ഇട്ട് കഴിഞ്ഞാല് അത് എന്താണ് ഈ പൈസ പാവങ്ങൾക്ക് കൊടുക്ക് കുറച്ച്. ഞങ്ങള് കുറച്ച് ജീവിച്ചു പോട്ടെ. ഞങ്ങൾക്ക് ഈ വണ്ടി കച്ചവടം ആയി കഴിഞ്ഞാൽ എന്തര് എനിക്കൊരു 4 ലക്ഷം 5 ലക്ഷം അത് ഗവൺമെന്റിന് ഒരു 2 ലക്ഷം കൊടുക്കണ്ടോ. ചെക്കിങ് എഞ്ചിൻ ചെക്കിങ് കഴിഞ്ഞ് ഇനി പാർട്സും ബോഡിയൊക്കെ ചെക്ക് ചെയ്തോണ്ടിരിക്കൊക്കെ ടൈറ്റൻ പോയെന്ന് തോന്നുന്നു. സോൾഡ് ഔട്ട് ആയി. അടുത്ത ടൈറ്റൻ ഞാൻ ഒപ്പിച്ചാലോ. ടൈറ്റന് വിഷയമുണ്ടോ? ടൈറ്റൻ അടുത്ത് എടുത്തരാംഗ്ലറിന്റെ റേറ്റ് എവിടെ ഉണ്ട്? ഇപ്പൊ ഇവിടോട്ട് വരാസിലോട്ട് വരാവോ? 3 ലക്ഷം റാംഗ്ലർ ചോദിച്ചു വരുന്നുണ്ട് ഒരാൾ. കേട്ടു, നമ്പർ നോട്ട് ചെയ്ത് വെച്ചു. നമ്പർ 174-0879. റാംഗ്ലറേ റാംഗ്ലറ് 174-0879 ആളിപ്പോരും. റാംഗ്ലർ നമ്പർ നോട്ട് ചെയ്ത് വെച്ചേക്കണേ. 174-0879 വണ്ടിക്ക് പോകാൻ കൊച്ചിനെ കാണുന്നത് അപ്പുക്കുട്ടൻ ഇവിടെ ഇവിടെ ഉണ്ട്. ഇതിനകത്തോ ഞാൻ ഇതിനകത്തോണ്ടോ? ഹാർലി ഒരു ഹാർലി ഡേവിഡ്സൺ ഉണ്ട്, എടുക്കട്ടെ. റേറ്റ് ഒന്നും നിങ്ങൾ വിഷയമാണോ? പൈസ എത്ര ഉണ്ട്? അതാദ്യം പറയട്ടെ, ഡോഡ്ജ് കിട്ടിയിട്ടില്ല ഇതുവരെ. ഞാൻ എന്തായാലും സെറ്റ് ആക്കി തരും. നീ പേടിക്കാതെ നമ്പറൊക്കെ കൊടുത്തോ, നമ്പറൊക്കെ കൊടുത്തോ. നമ്മളിപ്പോ ഗ്യാങ് ഹൗസ് ഒന്ന് കാണാൻ പോണം. എനിക്ക് ഗ്യാങ് ഹൗസ് ഒന്ന് കാണണം. ഡെറിക്ക് പറഞ്ഞു പറഞ്ഞ നമ്മുടെ ടോട്ടൽ 72 വരും. അതായത് ഒറിജിനൽ വണ്ടിക്ക് വിത്ത് ഫുൾ മോഡ്. ആ അതാണ് റേറ്റ് ഇപ്പൊ പറയും. ഇതൊഴി ഇങ്ങോട്ടും എടാ ബഹുമാനം, പ്രായത്തിനെങ്കിലും ബഹുമാനിക്കട്ടാ. 50 പിടി. ദാ ഈ കുട്ടിയുടെ റേറ്റ് പറഞ്ഞു. 50 നോട്ടെ. അപ്പോ നിങ്ങൾ ലാഭം നേരെ കാര്യം പറയട്ടെ. അല്ലല്ല, നമ്മൾ ഇനി ഇത് ബയർ വരുമ്പോൾ നമുക്ക് ഒരു വണ്ടി നമുക്ക് ഒരാൾക്ക് വെറുതെ കൊടുത്താലോ? എന്തായാലും നിങ്ങൾ പുതിയ ബിസിനസ് ഒക്കെ തുടങ്ങി. നമുക്ക് ജോൺ സാർ മാത്രം നമ്മുടെ ബുക്കി സാറിന്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ട് എനിക്ക് ഉണ്ണി ലെറ്റ്സ് ടോക്ക് ബിസിനസ്.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറക്കി വിടുന്ന ഓരോ വണ്ടിയും ഡി ആർ വി മോട്ടോഴ്സിൽ നിന്ന് ഇറക്കി വിടുന്ന ഓരോ വണ്ടിയും കെ ബി എല്ലിൽ ചെന്ന് അവിടുന്ന് നിങ്ങളുടെ വി ഐ പി പാർട്ട്ണർഷിപ്പ് എടുത്തിട്ട് വെളിയിലോട്ട് പോകത്തുള്ളൂ. ഒരു മന്ത്ലേക്ക് ഫ്രീ സർവീസ് 60% താഴെയുള്ള ഡാമേജ്. അപ്പൊ ഞാൻ അപ്പാപ്പനോട് സംസാരിച്ചപ്പോ ഇന്നലെ ഒരു 30,000 സമ്മതിച്ചിട്ടുണ്ട് മന്ത്ലി. ഒരു വണ്ടിക്ക് എല്ലായിടത്തും നിങ്ങളുടെ കൂടെ ലോഗോയും കാര്യങ്ങളൊക്കെ ഒന്നാണ്, കാരണം അവിടെ ബിൽബോർഡിൽ അടിക്കാൻ കൊടുക്കാവുള്ളാണ്. 90% കാലി പിടിച്ച് കരഞ്ഞപ്പോ തന്ന് തന്നെന്ന് പറഞ്ഞ് ഇവിടെ വെച്ച് ഫോട്ടോ എടുക്കാനും പിന്നെ ആളുകൾ വരുമ്പോ സംസാരിക്കാനും. ഇന്നലെ ഗ്യാരേജ് ആയിരുന്നു. 63 നിനക്ക് വണ്ടിയല്ലേ എടുക്കുന്നു? ടൈറ്റൻ പോയി, ഇതാ ഇപ്പൊ പോയതേ ഉള്ളു. ടൈറ്റൻ 40 സാസല്ല, വേറെ ആരും എടുത്തോണ്ട് പോയേ. പേടിക്കണ്ട, വണ്ടികൾ ഒത്തിരി ഉണ്ട്. റാംഗ്ലർ ഇത് നോക്കുന്നു, മറ്റേ മറ്റേ എക്സ്പ്ലോർ. അത് കൊടുക്കുന്നു 60 lakh. ഹലോ ഹലോ, ഇട്ടന്നെ വണ്ടിയല്ലേ? എന്നാ ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? പട്ടയെന്ന് ലൈക്ക് അടിക്കുക. 63 പേര് വാച്ച്. എല്ലാം കൂടെ 91. നമ്മളിനി ഗ്യാങ്സ് കാണാൻ പോകുന്നുണ്ട്. അപ്പൊ നമുക്കൊരു ഹലോ ജോൺ സാർ നിങ്ങളുടെ വരുമോ? ഇതാ വരും, ഇതാ വരും. ആ പറഞ്ഞു അണ്ണാ. അണ്ണാ വിളിച്ചിട്ട് ചുമ്മാ ഇരിക്കാതെ സംസാരിക്കണ. ആ ഹലോ, കേട്ട് പറഞ്ഞു. ഹലോ, ആ എനിക്കൊരു ഒരു വണ്ടി മേടിക്കാൻ സഹായിക്കാമോ? വണ്ടി മേടിക്കാൻ ഞാൻ സഹായിക്കാമല്ലോ, പൈസ പറഞ്ഞാ മതി, ഞാൻ മേടിച്ചുതരാം. അങ്ങനെയല്ല, പൈസ ഞാൻ പിന്നെ തരാം, വണ്ടി ഞാൻ പിന്നെ തരാം. അണ്ണാ ഞങ്ങള് തുടക്ക സ്ഥാപനം, ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഈ ഇത് കൊടുക്കും, സെയിലൊക്കെ കൊടുത്ത് തരാം. അപ്പോഴത്തേനെ തന്നെ ഇപ്പൊ തുടക്കം തുടങ്ങിയതേ ഉള്ള അണ്ണ. സഹോദരൻ പേരെങ്ങനെ? സരക്കിടാനി. സരക്കിടാനി, ഞാൻ ഇപ്പൊ ഒന്നും ഇല്ലല്ലേ, ഞാൻ തുടങ്ങിയതേ ഉള്ളൂ. കച്ചവട ആദ്യം കച്ചവടം ആയതേ ഉള്ളൂ. ഞാനിവിടെ തെണ്ടി നടക്കുവാണ്. എന്റെ ഒരു പട്ടിക്ക് പോലും വേണ്ട, ഒരു വണ്ടി പോലും. അണ്ണാ ഇവിടെ വാ, ഞങ്ങളുടെ ഇവിടെ ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യ്, പൈസ തരാം, സാലറി തരാം, 800 രൂപ മാസം വരും. എന്നാ എന്ത് ജോലി? ഒന്നുമില്ല, ജോലിയില്ല, ഇവിടെ വരുമ്പോ ഇങ്ങനെ സംസാരിച്ചാ മതി. എന്താണ് പിന്നെ പരിപാടി? അത് പരിപാടിയൊന്നുമില്ല, ജോലി, കഷ്ടപ്പാട്. എന്താണാവോ ജോലി? എന്താണാവോ ജോലി എന്ന് പറയുമ്പോ ഞാന് അത് പറയാൻ മറന്നുപോലെ ഒന്നുകൂടെ. ഹലോ, ഞാൻ അല്ല, ഐ എം ജോൺ വിക്, ഡി ആർ വി മോട്ടോഴ്സ് പ്രൊപ്പറേറ്റർ. ഡി ആർ വി മോട്ടോഴ്സ്? ആ അപ്പൊ ഞാൻ ഡി ആർ വിയിലോട്ട് കയറുക. വന്ന് കഥ തുറന്നിട്ടേക്കുക. ഡി ആർ വി എവിടെയാന്ന് ചോദിച്ചാല് നമ്മുടെ ഇല്ല ടാക്സി സ്റ്റേഷൻ ഇല്ലയോ? വണ്ടിക്ക് മൊത്തം മോഡ് ഇൻക്ലൂഡിങ്. 70% വെച്ച് നമ്മൾ എടുക്കും 64 രൂപ. വിളിച്ചങ്ങ് പറഞ്ഞ 64-65 നമ്മൾ റേറ്റ് ഒപ്പിച്ചരും. 70 40 lakh വണ്ടി അല്ലയോ? പുതിയ മോഡലാണ് ഇപ്പൊ. ഇത് പഴയ മോഡലാ? ഇത് പഴയ മോഡല്. അതാ വ്യത്യാസം ഉണ്ട്, എഞ്ചിൻ വരെ വ്യത്യാസം ഉണ്ട്.
എന്നാ ഫ്രീ ആയിട്ടാണെങ്കിൽ തന്നെ കുഴപ്പമില്ല. ഞാൻ നമുക്ക് നോക്കട്ടെ മൂന്നാലെണ്ണം കച്ചവടം ആവട്ടെ. റെഡ് മോനെ മറ്റവൻ എന്താ നമ്മുടെ ലെവൽ കിട്ടണം. ഞാൻ നോക്കട്ടെ നോക്കിട്ട് വണ്ടി നമ്മുടെ കയ്യിൽ വെക്കാനുള്ള ഇതൊന്നും കിട്ടിയിട്ടില്ല. ഫോട്ടോ എടുക്കുക, വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. ഞങ്ങളപ്പം എപ്പോഴേലും ആരെങ്കിലും ഇൻട്രസ്റ്റ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക. ഒരു ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി ഒന്ന് വണ്ടി ഇട്ട് തരണം, വേറെ കുഴപ്പമൊന്നുമില്ല. ഓ അതെ, നമ്മൾ സെറ്റ് ആക്കി തരാം. ഓക്കെ ബ്രോ, ശരി. അപ്പൊ താങ്ക് യു വന്നതിലും സഹകരിച്ചു. ഓക്കെ ബ്രോ, ഓക്കെ ബ്രോ, ശരി. ഉണ്ണിയണ്ണ ഡ്രൈവ് യുവർ ഡ്രീം വിത്ത് ഡി ആർ ബി മോട്ടോഴ്സ് എങ്ങനെയുണ്ട്? Drive your dreams with the DRB motor. Hello. മുട്ടേട്ട തങ്ങളെ തപ്പി ഒരു ചരക്കോ തങ്ങളെ ടാക്സി സ്റ്റേഷന്റെ അടുത്ത വഴി ഉണ്ടെന്ന് പറഞ്ഞു. അതാ വരും, അതാ വരും. എടാ നമുക്ക് ഇവിടെ നിന്ന് മാറി നമുക്ക് എനിക്ക് അവിടെ ഒന്ന് പോണം. എന്റെ വണ്ടി ആരോ കൊണ്ടുപോയി ഓടിക്കാനാന്ന് പറഞ്ഞു. ഫ്രണ്ടി ഉണ്ണിയുടെ വണ്ടി ഉണ്ട്, അതെടുത്തോണ്ട് ബാക്കിയുള്ളവരും. അമ്മരൊക്കെ എന്ത്? പോയി ചാത്തന്റെ വണ്ടി ഇവിടെ ബ്ലോക്ക് ആണല്ലോ. ഇല്ല ഇവിടെ വണ്ടി ഇങ്ങോട്ട് ഭരതന്ദ്രന്റെ വണ്ടി ഉണ്ട്, അത് എടുക്കണം. അതുകൊണ്ട് അവനെ അവനെ വിളി. സൈലന്റ് അവിടെ നിൽക്കുന്നു. വണ്ടി കയറ, വണ്ടി കയറ. വരൂ ഇങ്ങോട്ട്. വേണ്ട വേണ്ട. പിന്നെ നീ ഇവിടെ വൈകുന്നേരം വരെ നിന്നാലും വൻ വരത്തില്ല. അവനായിട്ടുണ്ടൊരു പോക്ക് പോയതാ. അണ്ണേ ആദ്യത്തെ കച്ചവടം നടന്നു, ആദ്യത്തെ കച്ചവടം നടന്നു നമ്മള് നടത്തി. എന്തോ പ്രശ്നം? അത് ആരുടെ വണ്ടിയായിരുന്നു? ഉടമസൻ ആരായിരുന്നു? ആ ഉടമസ ഭരതചന്ദ്രനോട് ഞാൻ പത്ത് തവണ വിളിക്കാൻ പറയാൻ പറഞ്ഞു, ഭരതചന്ദ്രൻ വിളിക്കുന്നില്ല. ആ അത്രേ ഉള്ളു. അല്ലേ നമ്മള് പുതിയൊരു ടൈറ്റം മേടിച്ചിട്ട് അത് മറിച്ചു വെക്കും. ഇത് വിൽക്കാനുണ്ട്, വേണം.
ഇതാണ് നമ്മുടെ ഗ്യാങ് ഹൗസ് ഫുൾ കോമ്പൗണ്ട്. ഹലോ, ഞങ്ങള് ഇവിടെ വേറൊരു ഗ്യാങ് ഹൗസ് കാണാൻ വന്നേ. എനിക്ക് പേടിയാ, ഞാൻ ഇറങ്ങൂല. നിങ്ങളെ പേടിക്കുന്നത് ഇത് കൊള്ളാലോ. കൊള്ളാല്ലേ, ഹലോ. ഞാനിവിടെ ടാക്സി സ്റ്റേഷൻ ഉണ്ടോ? ഇവിടെ ഞാൻ വേറൊരു ഏരിയ വന്നായിരുന്നു. അവൻ കേട്ടോ, വെയിറ്റിംഗ് നടക്കമാ. അവിടെ വീടുണ്ട്, അവിടെ വീടുണ്ട്. എവിടെ? സ്ഥലം എങ്ങനെയുണ്ട്? സ്ഥലം കൊളിയാണ്, കൊള്ളാലോ. നമുക്ക് ഇവിടെ കണ്ടുപിടിച്ചു ഇവിടെ നമുക്ക് കൃഷിയൊക്കെ നടത്താം. ഇവിടെ ഇവിടെ എനിക്ക് ഒരു പെര വെക്കാനുള്ള ഒരു ടെന്റ് കെട്ടാനുള്ള വഴി തന്നെ. ടെന്റ് മതിയോ? കൊള്ളാല്ലേ, ഫൗണ്ടേഷൻ ഒക്കെ അടിച്ച് വെടി വെച്ചാ പോലും ആരും വരച്ചില്ല. ഒരു തോക്ക എനിക്ക് തരുമോ? ഒരു തോക്കോ ഉള്ളു മിസ്റ്റർ, ഇത് രാവിലെ ഡ്യൂട്ടി. നിങ്ങൾ വീടിന്ന് ഇറങ്ങിയപ്പോ രണ്ട് തോക്ക് എടുത്തിട്ടുണ്ടേ? നമുക്ക് റോബറിക്ക് പോയാലോ ഇവനെ കൊണ്ട്? എന്തിനു ഈ കണ്ണെ കൊണ്ടോ? പിന്നെ ഞങ്ങള് ബുദ്ധി ഇല്ലാത്ത ഇക്കുറുമാനെ കൊണ്ട് പോകുന്നു, പിന്നാണോ കണ്ണ് കാണാത്ത നിന്നെ കൊണ്ട് പോകുന്നേ? ഗണ്ണിന് എന്നെ ഒരുത്തം വിളിച്ച് ഗണ്ണ് ഡീലുണ്ട്, ഹാഫ് പ്രൈസ് തന്നാ മതിയെന്ന്. എന്തിനാ? നമസ്കാരം, കോവിഡ് 19 അൺലോക്ക് പ്രക്രിയ രാജ്യമെമ്പാടും ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ നിന്ന് അത്യാവശ്യം മാത്രമേ പുറത്തു പോകൂ. ഫേസ് കവർ അല്ലെങ്കിൽ മാസ്ക് ധരിക്കുമ്പോൾ വായയും മൂക്കും മുഴുവനായും മൂടുവാൻ ശ്രദ്ധിക്കുക. പൊതുസ്ഥലങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് 2. നമസ്കാരം, കോവിഡ് 19 അൺലോക്ക് പ്രക്രിയ രാജ്യമെമ്പാടും ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ നിന്ന് അത്യാവശ്യമെങ്കിൽ മാത്രമേ പുറത്തു പോകാവൂ. ഫേസ് കവർ അല്ലെങ്കിൽ മാസ്ക് ധരിക്കുമ്പോൾ വായയും മൂക്കും മുഴുവനായും മൂടുവാൻ ശ്രദ്ധിക്കുക. പൊതുസ്ഥലങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് 2 മീറ്റർ അകലം പാലിക്കുക. വണ്ടി മേടിക്കാൻ താല്പര്യമുള്ളവർ വിളിച്ചോട്ട്. അതെ, മറ്റേ നമ്മള് പറയാം. നമ്മള് ഇനി കുറച്ച് സമയം, ഇപ്പൊ 10 ആയില്ലേ? നമ്മുടെ കയ്യിലില്ലാത്ത വണ്ടികൾ വരുവാണെങ്കിൽ മാത്രം എടുത്താ മതി. അതെ, മതി മതി. ആ, ഹെൽസിങ്കിക്ക് ഒരു വണ്ടി വേണമെന്ന് തോന്നുന്നല്ലോ. നിങ്ങൾക്ക് ഒരു വണ്ടി വേണ്ടേ? കേറ്ണ്ടല്ലോ. അതല്ലല്ലോ, ഒരെണ്ണം വേണമെന്ന് തോന്നുന്നല്ലോ. ഇല്ല, എനിക്ക് തോന്നുന്നുണ്ടല്ലോ. ആദ്യത്തെ കണ്ണൊന്നും നേരായിട്ട് മതി. നിന്റെ കണ്ണൊന്നും അടിച്ചാ മതിയോ? പോട്ടെ വണ്ടി വാറിലോട്ട്. പൂജക്കുട്ടി വെൽക്കം. സാറേ, നമുക്ക് ഈ ഒരാഴ്ചയുള്ള ഈ ഡിലേ എങ്ങനെയാണ് കുറയ്ക്കാൻ പറ്റുമോ? നോക്കാം, അത് നോക്കാം. നിങ്ങളിപ്പോ ഇപ്പൊ ഒരു 3-4 വണ്ടി ആയെങ്കിൽ പറഞ്ഞാൽ നമുക്ക് രജിസ്ട്രേഷൻ ഞാൻ ബാംഗ്ലൂരിൽ പോയി ചെയ്തോളാം. നമ്മുടെ അപ്പുക്കുട്ടന് ഒരു വണ്ടി വേണം. അപ്പുക്കുട്ടന് വണ്ടി വേണം. ആ ലാൻസർ ഇവയോ? പക്ഷെ ആ പെണ്ണുമ്പുള്ള തരണ്ടായി. ആണോ? അപ്പുക്കുട്ടന് വേറൊരു വണ്ടി എടുത്ത് കൊടുത്താലും. അപ്പുക്കുട്ടന്റെ കമേറ കൊടുക്കാന്ന് പറ. എന്താ വിളിച്ചു? ഹലോ, പറയാന്ന് തുറന്നാടാ സാറേ. ആ സാറേ, ഇവിടെ മുതിർന്ന ഓഫീസർ ആരുണ്ട് സാറേ?
പുതിയ വണ്ടി ഒന്നും എടുക്കണ്ട, ചുമ്മാ ഇങ്ങനെ കറങ്ങി നടന്നാ മതി. എന്ത് ചെയ്യാനാ സാറേ? സാറേ വണ്ടി എടുക്കണം, ഞാൻ കാണാൻ വരുന്നുണ്ട് സാറേ. സാറേ അത് അവര് സാറേ ഒരു സിറ്റുവേഷനിലായിരുന്നു സാറേ, അതുകൊണ്ട് സാറിനെ വിളിക്കാന്നാ പറഞ്ഞത്. കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു, അതാ ഞാൻ വന്നേ. ഒന്നും പറഞ്ഞില്ല. അഞ്ചു ലക്ഷം 3 ലക്ഷം ഞങ്ങൾ തന്നു, 3 ലക്ഷം കൊടുത്താ സാറേ. ഇല്ലയോ സാറേ? ആ എന്നോട് പറഞ്ഞു ഇതുപോലെ പീടി വണ്ടി വെക്കുന്ന കാര്യം പറയില്ല സാറേ. സാറേ വേണമെന്നുണ്ടെങ്കിൽ എത്ര നാളായി കണ്ടിട്ട്? സുഖമാണോ? ഞാൻ സാറക്ക് വണ്ടി ഒന്നും എടുക്കുന്നില്ലേ? ഹലോ, ആഫ്റ്റർ ദാറ്റ് ഐ കം ഹിയർ. പിടി അണ്ണാ പറയണ്ണ. അല്ല ചേച്ചി, അല്ല സാറക്കുട്ടി പറഞ്ഞു. എന്താ ചെയ്യാന സാർ? ഇപ്പോഴത്തെ റോവേഴ്സ് ഞാൻ പറഞ്ഞു സാറേ അടുത്ത്, ഞാൻ പറഞ്ഞു എത്ര വട്ടം പറഞ്ഞു കണ്ണാടി മേടിച്ച് വെക്കണം. കണ്ണാടി ഞാന് കുറച്ച് മേഡം, ഞാൻ വീട്ടിൽ പോകും. മേഡം വന്നാൽ അതിന്റെ കൂടെ ഞാൻ തരും മേഡത്തിന് രണ്ട് കണ്ണാടി. ഞാൻ നോക്കുമ്പോ അപ്പാർട്ട്മെന്റ് എടുത്തും കയറി വിളിച്ചിരിക്കും സാറേ. ഞങ്ങൾ അവിടെ എല്ലാം തപ്പി കാണുന്നില്ല. അവസാനം ഞാൻ ഇറങ്ങുന്ന സമയത്തൊക്കെ പൊരുത്തം പിത്തിയടക്കി വിളിച്ചിരിക്കും. എന്തോ ചെയ്യണവനൊക്കെ ഞാൻ ഒന്ന് പോട്ടെ, ഇക്കറും വന്നു, ഞാൻ ഒന്ന് പോയിട്ട് വരാം. വരാം. അല്ല മാമ്മാര് പുതിയ ഡീലർഷിപ്പ് തുടങ്ങുന്നതിന് പറഞ്ഞു. അതാ വണ്ടി എല്ലാം വേണം, അങ്ങോട്ട് വാ. ഞങ്ങളെ കറോ അഞ്ചോ ആറോ വണ്ടി കിട്ടിയ വണ്ടി വണ്ടി ചേച്ചി വണ്ടി ഇറങ്ങിക്കോളെ, എന്റെ വണ്ടി ഇറങ്ങാ പിന്നെ ഞാൻ. മാമാ
നമുക്ക് അൺലോക്ക് പ്രക്രിയ രാജ്യമെമ്പാടും ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ നിന്ന് അത്യാവശ്യമെങ്കിൽ മാത്രമേ പുറത്തു പോകാവൂ. വായയും മൂക്കും മുഴുവനായും മൂടുവാൻ ശ്രദ്ധിക്കുക. പൊതുസ്ഥലങ്ങളിൽ ഏറ്റവും കുറഞ്ഞത് 2 മീറ്റർ അകലം പാലിക്കുക. അവനെന്തേ അമർ റോബർക്ക് പോയി വണ്ടി വേണ്ട പിന്നെ എന്തിനാ വണ്ടി റിപ്പയർ ചെയ്യല്ലേ. റോബർ ചെയ്യാം. ഇപ്പൊ ഫ്ലീക്ക് കടന്നോണ്ടിരിക്കുകയല്ലേ, ഹ്യൂമലാ ചെയ്യാം. ₹30 വണ്ടി ഞങ്ങൾ എടുക്കുന്നു. എങ്ങോട്ടാ പോണ്ടേ? പറഞ്ഞു ഇല്ല പറയണോ? പറഞ്ഞിട്ടുണ്ട്. നിന്റെ വണ്ടിയാണ്. ഞാനിവിടെ വന്ന് കാണട്ടെ നിങ്ങളുടെ കരവിരുന്ന്. ഹലോ, കേട്ടില്ല. ഉടനെ വിളിച്ച് എങ്ങനെയാലും സമയപ്പിക്കട്ടോ. അല്ല, 67 നമ്മള് പറഞ്ഞേ. ആളുണ്ടോ? ഞാൻ സമയപ്പിക്കാം. വണ്ടിക്ക് 1 കോടി രൂപ അടുപ്പിച്ച എവിടാണ് നിങ്ങള്? 35,000 രൂപ വണ്ടി കൊടുത്തു. ഞങ്ങൾ വണ്ടി ഡെലിവറി കൊടുത്തു. ഞങ്ങൾ വരാം. കൊടുത്തോ? ഇല്ലടാ, നിങ്ങളെ ജയിലിൽ പിടിച്ചോണ്ടിരി പോ, ഞങ്ങള് രക്ഷപ്പെടുത്താൻ വരുന്നു. അതായിരുന്നു എന്റെ മനസ്സിന്. വേറെ പണിയൊന്നുമില്ല.
തീറ്റ ഇതൊന്നും അല്ല മേടിക്കേണ്ട, തീറ്റ അപ്പുറത്ത് പോണം. നമുക്ക് ഇവിടെ പോയാലോ? എന്നാ ഞാൻ പറഞ്ഞു കേട്ടോ, സെപ്പറേറ്റ് വണ്ടികൾ മണ്ടാ മാത്രം എടുത്താ മതി, ബാക്കി മോഡൽ ചോദിക്കുക. അപ്പൊ അതിനകത്ത് സ്റ്റോക്ക് രണ്ടെന്ന് ഇടുക, വേറെ ഒന്നും വേണ്ട, രണ്ട് സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞാ മതി. ഇനിയിപ്പോ യൂസ്ഡ് കാർസ് ഫോർ സെയിൽ എന്ന് മാത്രം ഇട്ടാ മതി. ഇപ്പൊ ഞാൻ ഈ ചെറുക്കൻ ചേച്ചി ഫുഡ് മേടിച്ചു കൊടുക്കട്ടെ. എന്തിനാടാ ആവശ്യമില്ലാത്ത എല്ലാം എടുത്ത് കളയട്ടെ. എടിഎം കാർഡ് വേണം, കഞ്ഞി, അത്, ജിപിഎസ്, ലൈറ്റർ. ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ചാതന ആ ചേച്ചി എടുത്ത് മേടിച്ചാ മതി, പോയിച്ചല്ലോ കൊള്ളാലോ. മാമ എനിക്ക് എം ത്രീ വിൽക്കാനോ? മാമനുണ്ട്, മാമനുണ്ട്. ഇപ്പൊ അമ്മേണ്ടി വേണ്ട, പൈസ വരും. ആറാ അത് വീണ്. ഹലോ, നമസ്കാരം, കോവിഡ് 19 അൺലോക്ക് പ്രക്രിയ രാജ്യമെമ്പാടും ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിലേക്ക് വായയും മൂക്കും മുഴുവനായി മൂടുവാൻ ശ്രദ്ധിക്കുക. കത്തി മേടിച്ചോ, നോക്കടാ കത്തി കേട്ടോ നിക്ക്. മറ്റേ ഫ്ലിപ്പ്, ആ ഫ്ലിപ്പ്. എന്ത് കിട്ടും അന്ന് ഞാൻ ക്യാസ് ആണെന്താ.
ഗോൾഡ് കളർ. എടുത്തോണ്ടിടാട്ടോ ഒരു സെല്ലുണ്ടേ മറ്റേ സൈലന്റിനെ പോലീസ് വണ്ടി ഇടിച്ചു വന്നോ? വണ്ടി ഇടിച്ചു വന്നോ പോലീസ്? പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. പോലീസുകാർക്ക് എന്തുവാവോ? വണ്ടി ഇറങ്ങണം, ഞാൻ ഓടിക്കാന്ന്. അതെ, എന്റെ കാര്യം എന്തേ? എന്തോ ജീവനാ നീ അടിച്ചോടെ. ഞാൻ അടിച്ചാ താങ്ക മാട്ടെ, നോക്കട്ടെ ഞാൻ സറണ്ടർ ആവുന്ന. അവരെ ഇറക്കി വിടത്തില്ല കേട്ടോ പിന്നെ. അതെ അതാണ് ഇവരെ എന്നോട് അടിക്കാൻ പറയണേ ചാത്ത. അപ്പോ ചേസിന്റെ സമയത്ത് ഇവരുടെ മുമ്പിൽ കിടന്ന് അവനോട് പോവാൻ പറ നീ ഒന്നും പറ്റില്ല തലേന്റെ മുകളിൽ വണ്ടി പോയി
ഇത് ചന്ദ്രന്റെ ചന്ദ്രന്റെ വണ്ടിയത് അവന്റെ തലക്ക് ചവിട്ടിട്ട് പറയും എന്തിനാ റോഡിൽ കൂടെ ആണോ വണ്ടി ഓടിക്കുന്നത് ചോദിക്കും പറ്റിയവന് അതെടുത്ത് റോബർ ചെയ്താലോ പിടിച്ചവനെ പിടിക്കത്തുള്ളു ചന്ദ്രന്റെ വണ്ടി വേണ്ട അവൻ പിന്നെ അവിടെ ഇടാൻ തരത്തില്ല വേണ്ട എനിക്ക് ഇതാ ഇക്രുമോന ഇക്രുമോന എനിക്ക് നിന്റെ വണ്ടി വേണം എന്നെ അതിനകത്ത് കേട്ട് ആ അങ്ങോട്ട് വാ ഞങ്ങൾ ഇവിടെ ഉണ്ട് അയ്യോ കിട്ടിയില്ലേ പെട്രോൾ അടിക്കണം എനിക്ക് ഇത് മേടിക്കണം ഒരു ട്രീറ്റ് ഹലോ ഗ്യാരേജ് എന്ന് പറഞ്ഞാൽ എടുത്തോണ്ട് പോയാലോ സ്ഥലം കാണിക്കാതുകൊണ്ട് വിളിക്കാം ഈ സ്ഥലം എങ്ങനെ ഹലോ ബ്രോ പബ്ജി പബ്ജി വണ്ടി കേറിയാ പബ്ജി ചായോ ചേട്ടാ പബ്ജി ചേട്ടോ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത് പബ്ജി ചേട്ടാ ഒച്ചിങ്ക സുമേഷ് അതോ സുമേഷ് വരൂ മാമാ കേറേ സുമേഷ് വരൂ സുമേഷ് കേറൂ സുമേഷ് നമുക്ക് സ്നിക്കർ കളിക്കാം ബാ അല്ല സ്നിക്കർസ് കഴിക്കാം ബാ സുമേഷ് എടാ ഇറക്കണം ആ സുമേഷ് കേറട്ടെ നിങ്ങൾ അവിടെ നിൽക്കുന്ന സുമേഷ് വരുന്നണ്ടില്ലേ എടാ ഇതിലൊന്നും കേറിയല്ലേ ഇതിലൊന്നും കേറിയല്ലേ എല്ലാം ഇതാണ് വണ്ടി ഇതെന്താ ഇത്രയ്ക്ക് കൊള്ളാത്ത വണ്ടിയാ ഇതേ പോകുന്നു പുകയുന്ന വണ്ടിയിൽ ഇരിക്കുന്ന ആളെ ഈ പുകയാത്ത വണ്ടിക്കത്ത് കയറിക്കോളൂ ഹലോ പോലീസ് പെട്രോൾ അടിക്കാൻ കേട്ടൊന്ന് ഞാൻ മറ്റേ നമ്മുടെ ആ മറ്റേ ഡാമിന്റെ സൈഡിലേക്ക് കയറാം ആ അങ്ങോട്ട് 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 അവിടെ അവിടെ നടന്നോ എന്തോ ചെയ്യണം പോലീസാരെ വിളിച്ചിട്ട് 50,000 രൂപ ട്രാൻസ്ഫർ ആക്കാൻ പറയാം അല്ലേ പോലീസിന്റെ നിങ്ങളെ വിളിച്ച് ഡീല് പറ ഞാൻ വിളിക്കാം
എടാ പോലീസ് വണ്ടി എടാ ഇൻസനെ ഈ നമ്മുടെ ഈ റൈറ്റ് ടൈം ഇല്ലേ എല്ലാരും മിണ്ടാ ഞാൻ പോലീസിനെ വിളിക്കുവാണ് രണ്ട് വണ്ടി കിടന്നു ഉറന്ന നമ്മൾ അങ്ങെടുത്തു എടാ വണ്ടി ഡീലാക്കണ്ടേ നമസ്കാരം കോവിഡ് 19 അൺലോക്ക് പ്രക്രിയ രാജ്യമെമ്പാടും ആരംഭിച്ചു കഴിഞ്ഞു അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ നിന്ന് അത്യാവശ്യമെങ്കിൽ മാത്രമേ പുറത്തുള്ളൂ പിടിച്ചോണ്ട് വന്നു പോലീസ് വണ്ടി ഇവരുടെ കയ്യിലുണ്ട് ആ വണ്ടി വേണമെങ്കിൽ 100,000 രൂപ വേണോന്ന് പറഞ്ഞു ഉമ്മാർ എന്നെ കൊണ്ട് വിളിപ്പിക്കുവോ സാറേ ഞാൻ പെട്രോൾ ഇല്ല എടാ എന്തി പെട്രോൾ വേഗത്തില് നമ്മടെ മറ്റേ ഹൈവേയിലേക്ക് ഡാമിലേക്ക് കേറില്ലേ മുകളില് ഡാമിലേക്ക് പോണ വഴിക്ക് അവിടെ രണ്ട് വണ്ടി കിടപ്പുണ്ടായിരുന്നു ഞാൻ എടുത്ത് റിപ്പയർ ചെയ്തു ഇതിലുണ്ട് നേരെ പോരെ നമസ്കാരം കോവിഡ് 19 അൺലോക്ക് പ്രക്രിയ രാജ്യമെമ്പാടും പോലീസ് വണ്ടി 50,000 രൂപ ഞാൻ ഇതേ എത്തി അവിടെ ഡാമിലേക്ക് കയറുന്ന സ്ഥലത്തല്ലേ വണ്ടി നമുക്ക് ഡാമി കയറാം ഡാമി ഞാൻ കേറിട്ടു നീ ഒരു 100 വിളിച്ചിട്ട് രണ്ട് പോലീസ് വണ്ടി അങ്ങോട്ട് വരാൻ പറ രണ്ട് പോലീസ് തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് 100,000 രൂപ തന്നാ തരാമോ തരാം അതൊക്കെ തരാം ജീവിച്ച ഒരു കോള് വന്നു ഒരു കോള് വന്നു ആ വരുന്നു അട ഈ ലൊക്കേഷൻ ഞാനൊരു ലൊക്കേഷനിൽ പോയി പോലീസ് വണ്ടി കൊടുത്തരാ എന്റെ പുറയിൽ വരുന്ന ആൾക്കാര് ഞാൻ ഒരു ലൊക്കേഷനിൽ പോവാം അത് ഇവിടെ വെച്ചോ ഡാമിൽ കേറുന്ന വഴിക്ക് ഞാൻ പെട്രോൾ അടിച്ചിട്ട് രണ്ടുപേരും ഞങ്ങൾ രണ്ടും ഒരിടത്താ ഒരുമിച്ചിട്ടുണ്ടായിരുന്നതാ ഞാൻ രക്ഷപ്പെടും നീ രക്ഷപ്പെടത്തില്ല കേട്ടോ എടാ എനിക്ക് രക്ഷപ്പെടാൻ 100 വാക്കുകളുണ്ട് എന്നെ പിടിച്ചാലല്ലേ ലൊക്കേഷൻ അയച്ചു തന്നു കാസിനോടെ ബാക്കില്ല ഞാൻ എന്റെ അടുത്ത് 90 മൈലൂടെ ഉള്ളു 0.9 നമ്മളൊന്നും അറിയാത്തില്ല എനിക്ക് ജീവനേ ഇല്ല അപ്പോഴാണ് എന്ത് പറയാ ഞാൻ ഇവിടെ കേറി നീ ഇങ്ങ് പാടാ ഒന്ന്
അവനെറക്കിട്ട് നമുക്ക് ബാക്കി ഉള്ളവർ ഉറക്കാം. നമ്മുടെ ബാക്കിൽ വണ്ടി ഞാൻ ഫ്രണ്ടിൽ കൂട്ടെ ഫ്രണ്ടിൽ കൂട്ടെ അങ്ങനെ ഫ്രണ്ടിലോ നമുക്ക് വൈഫായിയുടെ ഫ്രണ്ടിലാന്ന് തോന്നണം അങ്ങനെ നിൽക്കണേ പോയി നോക്കി മാമനവിടെ പക്ഷെ പെട്രോൾ ഏത് മറ്റവനാ കേളവൻ വിക്ക് എടുക്കുന്നില്ല എന്തോ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ നമ്മള് നമ്മള് ഓപ്പറേഷൻ ചെയ്ത് കീറി കുടലൊക്കെ പുറത്തിറക്കി ചിലപ്പോ ജീവൻ വെക്കിയിരിക്കും. വേണമെങ്കിൽ നീ ആശുപത്രി കൊണ്ടുപോയി കൊണ്ടിരിക്കും. അല്ല മിസ്റ്റർ വെള്ളക്കാരൻ, വാട്ട് ഈസ് ഹാപ്പൻ ഹിയർ? ഹോസ്പിറ്റലിൽ പോയി വാങ്ങിയെടുത്തില്ല. മിക്കവാറും നടക്കത്തില്ലായിരിക്കും. എങ്ങനെ നമ്മടെ വണ്ടിക്കകത്ത് വണ്ടി വേണ്ട ഫസിലിറ്റി കിട്ടിയിട്ടേ അത് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ശരിക്കാത്ത ഇതാണ് ഇത് പോലീസ് ട്രാക്ക് ചെയ്തോ? ട്രാക്ക് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
സൈഡിലാടാ ഡാമല്ലോ ജയിലിനടുത്ത് വിൻഡ്മില്ല അറിയോ അതിന്റെ മുകളിലുണ്ട് ഞങ്ങള് വണ്ടി അപ്പുറം കിടക്കൂടാ പോയി അറിയത്തില്ല ഒരു കൊടുത്തോല ചത്ത് എടുക്കും അവിടെ ഇതൊക്കെ ഐഎംഎസിനൊന്ന് വിളിച്ചു നോക്കിയേ താഴേക്കോട്ടൊരു പോലീസ് വണ്ടി ഉണ്ട് സാറേ ഒന്ന് വെട്ടി കയറി കിടന്ന സാറേ അല്ല സാറേ സാറേ എനിക്ക് പ്രൊസീജിയർ എനിക്ക് ഞാൻ തുള്ളിച്ചാട്ട് നടക്കാൻ വേണ്ട കുംഫു കാണിച്ചു തരാം അയ്യോ ഇതൊക്കെ എന്താണ് ഒരു കുഴപ്പമില്ല കാര്യങ്ങളൊന്നും പറയാം കലകലാന്നിരിക്കുന്നുണ്ടല്ലേ സാറേ എന്താന്നറിയില്ല സാറിന്റെ തൊണ്ടക്കുടിയിൽ ഒരു ബുള്ളറ്റ് വീണു അയ്യോ ബുള്ളറ്റ് ഒന്നും വീണില്ല സാറെങ്ങനെയാണ് ബുള്ളറ്റ് വീണേന്ന് പിന്നെ കണ്ടോ അവിടെ ഇത്രയും ചോര കണ്ടോ ചോര ഞാൻ തെന്നി വീണതാണ് തെന്നി വീണതാണ് എന്റെ ഞാൻ വീട്ടിലോട്ട് പോകാനുള്ള കെച്ചപ്പ് എന്റെ പോക്കറ്റിലായിരുന്നു അത് പൊട്ടി വീണതാ അത് വെടിവെച്ചാന്ന് സാറെങ്ങനെയുണ്ട് പിന്നെ അവിടെ ഉള്ളവരും പറഞ്ഞില്ലേ കെച്ചപ്പ് അവിടെ ഉള്ളവർ എന്തോ പറഞ്ഞ കെച്ചപ്പാന്നില്ല പറഞ്ഞേ എന്റെ സാറേ ഞാൻ വീട്ടിലോട്ട് കെച്ചപ്പ് ടൊമാറ്റോ സോസ് അത് എന്താണ് സാറേ അവിടെ വെച്ച് അവിടെ വെച്ച് പോകും ഞാൻ അവരും കണ്ട പറയും ഞാൻ കെച്ചപ്പ് പൊട്ടി താഴെ വീണതാണ് എനിക്ക് അതാ ഞാൻ സാർ എങ്ങനെ ഡോക്ടറായി സാർ എങ്ങനെ ഡോക്ടറായി അയ്യോ എനിക്ക് തോന്നുന്നില്ല ഈ പരിചയം കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ടൊമാറ്റോ സോസും ബ്ലഡും കണ്ടാ നമുക്ക് അതാ അതാ ഞാൻ സാർ ഒന്നുകൂടെ ഒന്ന് എക്സാം ഒന്ന് നോക്കണം കേട്ടോ അത് നല്ലതായിരിക്കും സാറും അതൊക്കെ അയ്യോ ഞാൻ ഇതിനു മുമ്പേ പഠിച്ചിട്ടൊക്കെ വന്ന് ഞങ്ങൾ ഇതിനു മുമ്പേ എല്ലാം നല്ല രീതിയിൽ പഠിച്ചിട്ട് വന്നു കേട്ടോ അപ്പൊ ഇത് തുറക്ക് ഞാൻ പിന്നെ തൽക്കാലം ബാൻഡേജ് ചെയ്ത് വിട്ടിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യണം ഒരു കുഴപ്പമില്ല രണ്ടു ദിവസം ഞാൻ നല്ല ഡോക്ടറിനെ കണ്ടോളാം ആരെ കണ്ടാലും വേണ്ടി ഞാൻ നല്ല ഡോക്ടറിനെ കണ്ടോളാം അല്ല പേരെങ്ങനെ സൗഹൃദത്തിന്റെ പേരെങ്ങനെ കേട്ടില്ല ഡെഡ്പൂൾ ഡെഡ്പൂൾ കാണാം ഡോക്ടറെ എന്നെ ഒന്ന് ട്രീറ്റ് ചെയ്തിട്ട് ഒന്ന് ഡോക്ടർ ഒന്ന് ട്രീറ്റ് ചെയ്തത് ഒരു മര്യാദ ഇല്ലാതെ വന്നു പറയാതെ ചാടി പോവുകയും ചെയ്തു കേസ് ചെയ്യുമ്പോ അല്ലല്ലല്ലല്ല കേസ് ഞാൻ പണ്ട് പി ഡിയിലായിരുന്നപ്പോ ഞങ്ങള് കേസിന് പോകുമ്പോ ഇവിടെ പരാതിയായിരുന്നു ഇല്ലല്ല എനിക്ക് ഒരാളെ ഇടിച്ചിട്ട് മര്യാദ ഇല്ലാതെ പോയിട്ട് കാര്യം എന്തുവാ ഞങ്ങളും എമർജൻസി സിറ്റുവേഷനിൽ പണ്ട് പീഡിക്കാറ് ഞാൻ പോയിട്ടുണ്ട് പലപ്പോഴും ഏഹ് അപ്പൊ നിങ്ങൾ എന്തോ പറയുന്നേ ഇ എം എസിലെ വന്ന് ഇടിച്ച് അത് ഇടിച്ച് ഇത് ഇടിച്ചെന്ന് പരാതി പറഞ്ഞിട്ടുണ്ടോ
ഇപ്പൊ ഞാൻ ഒരു സിവിലിയൻ ആണ്, അത് നിങ്ങളുടെ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിൽ ഇത്ര സ്പീഡിൽ വരാൻ ആരാ പറഞ്ഞത്? നല്ല സ്പീഡിലാ ബ്രേക്ക് പിടിച്ച ആ റോഡില്. ഇടിച്ചിട്ട് പോകുമ്പോളേ ആരെങ്കിലും ഒന്ന് അത്യാവശ്യം നിർത്തി സംസാരിക്കാൻ നല്ലായിരിക്കും. ഇവന്മാര് ഡോക്ടർമാരെ ഇടിച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ട് പിന്നെ പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാ. ഹോസ്പിറ്റലിലെ ഫ്രണ്ട് ഇടിച്ചിട്ടാ കേറണോ? അത് ഞാൻ അവിടെ ചെന്ന് നിർത്തിയതും ഇറങ്ങിയതും ഓർമ്മ, ഇറങ്ങിയില്ല വണ്ടിക്കകത്ത് ഇന്നപ്പോഴും ഓർമ്മയുള്ള എനിക്ക് വയ്യ, നീ അവന്മാരുടെ തവിട്ടൂടെ കൊള്ളണം, എനിക്ക് വയ്യ. ജസ്റ്റ് നിങ്ങൾ ലൊക്കേഷൻ മാത്രം എടുത്തത് നിങ്ങളെ പറഞ്ഞ നായി അറിയത്തില്ല, പിന്നെ നമുക്ക് വേണ്ട രീതിയിൽ ഒന്ന് കാണാം. ആരാന്നൊന്നും എനിക്കറിയത്തില്ല. റെഡ് വണ്ടിയാ, റെഡ് വണ്ടിയാ നോക്കട്ടെ. ഒരു മറ്റേ സിക്സ് വീൽ ഡ്രൈവ് ഓഫ് റോഡ് വണ്ടി. ലൊക്കേഷൻ നോക്കിട്ട് ഒന്ന് പറയാം. കോണ്ടാക്ട് വെച്ചിട്ടേത് എനിക്കറിയാം. ഞാൻ ഇവിടെ വേണ്ട വിക്കേട്ടൻ പറഞ്ഞോ നിങ്ങളാണ് പറഞ്ഞത്? കെവിയുടെ ടീമാ ഉറപ്പാണോ? ഉറപ്പാ, പിന്നല്ലാതെ. ഞാനേ ഇല്ല, എനിക്ക് ലൊക്കേഷൻ കിട്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോയി. നീ ഞാൻ എന്ത് പറഞ്ഞു? നീ കെ വി ആയിട്ട് ഞങ്ങളുമായിട്ട് അടി ഉണ്ടാവില്ല, ഞങ്ങൾ സമാധാനമായിട്ട് ഒന്ന് ജീവിച്ചോട്ടെ. കെ വിയുടെ ഉണ്ണി പിടിച്ചോ. കീബോർഡ് എന്തിരി ചെയ്യുന്നു അണ്ണാ? ഞാൻ പറയട്ടെ അണ്ണാ, ഞാൻ അവിടെ ചെന്നപ്പോ കെച്ചപ്പ് പൊട്ടി താഴെ വീണ, കെച്ചപ്പ് താഴെ എല്ലാം പോയി, ബോധം പോയി. അവര് പറയും എന്റെ തലേ ബുള്ളറ്റ് ഉണ്ട്. ഡോക്ടർമാര് അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് എണ്ണീറ്റപ്പോഴത്തേന് ഇവര് പറയും എനിക്ക് ഓപ്പറേഷൻ വേണം അവിടെ നിക്കാൻ. ഞാൻ പറഞ്ഞു പോടാ ഓപ്പറേഷൻ ഒക്കെ അണ്ണാ പറയണ്ണ, തുറക്കാൻ പോവാ. കേട്ടില്ല ഞാൻ ഇവിടെ ഇവിടെ പോലീസ് സ്റ്റേഷനില്ല, തുറന്നിട്ടില്ല. ചന്ദ്രൻ വിളിച്ചു പറഞ്ഞു ഏതോ ഒരു ടീം ഒരു കൊച്ചിനെ തട്ടിക്കൊണ്ടു പോയിട്ട് 75 ലക്ഷം കൊണ്ടുപോയി, ഇപ്പം ലൊക്കേഷൻ കൊടുത്തു കൊടുക്കാൻ. ഹലോ, അങ്ങനെ ചോക്കി നല്ല വണ്ടിയാ പറയാന. ഞാൻ പറഞ്ഞില്ലേ ആ വണ്ടി ഇക്രുമോനെ പിടിച്ചു വെച്ച് പിന്നെ ഒരു ലൊക്കേഷൻ അടിച്ചു തന്ന അവിടോട്ട് ആ വണ്ടി തിരിച്ചു കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ വണ്ടി ഇറങ്ങിയപ്പോഴത്തേന് എന്നെ അടിച്ചിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ആശുപത്രിയിൽ നിന്ന് എന്നെ കൊണ്ടുപോയി. ഞാനിപ്പോ പിടിയുടെ ഫ്രണ്ടിലുണ്ട്. സിറ്റുവേഷൻ എനിക്കൊരു പരാതി ഉണ്ട്, എനിക്കൊരു പരാതി ഉണ്ട്. പരാതി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ?
സാറാ പരാതി സാറാ ഇവിടെ ഇപ്പൊ പറഞ്ഞോ സാർ പരാതി പറഞ്ഞോ പരാതി എന്തോ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വന്ന എന്നെ കാർ ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചു ഹോസ്പിറ്റലിലെ ജി പ്രവർത്തകർ സിറ്റുവേഷൻ ആണ് പണ്ട് ഞാൻ പി ഡിയിൽ ഉണ്ടായിരുന്നപ്പോഴും ഈ സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരുന്നപ്പോ അവിടെ ഇവിടെ ബേളമായിരുന്നു ഇപ്പൊ എന്നെ അവരുടെ ഹോസ്പിറ്റലിലെ ഫ്രണ്ട് ഒരു ടാറ്റ പോലും പറയാതെ പുള്ളിക്കാരൻ ഉടനെ അകത്തോട്ട് കയറി ഞാൻ എന്ത് ചെയ്യാൻ എന്നിട്ട് പറയാ സിറ്റുവേഷൻ ആണ് സാറേ ഞാൻ ഹോസ്പിറ്റലിൽ ഒരു ബോധം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിരുന്നു ഹോസ്പിറ്റലിന്റെ വാതിലെത്തിയപ്പോ ഒരു EMS വന്ന് പട്ടയെന്ന് ഒറ്റയിടി പിന്നെയും എന്റെ കാലൊടിഞ്ഞേ ഫ്രാക്ചർ എനിക്ക് നഷ്ടപരിഹാരം 30,000 രൂപ വേണം അയ്യോ വടി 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 അയ്യോ തോക്ക് വരു പേടിക്കണ്ട ജിത്തു സാറേ സാറേ എവിടാ സാറേ കാണാനില്ലല്ലോ ഞാനിവിടെ ഉണ്ട് പിഡിയുടെ ഫ്രണ്ട് ഹലോ വന്നോട്ടോ നാളെ റെഡിയാക്കാം നാളെ റെഡിയാക്കാം അതെന്താ ചാടിപ്പോയില്ല നോക്കാം അല്ലേ അവനെ വിളിച്ചിട്ടേ ആ നല്ല രീതിയിൽ സ്കാൻ ചെയ്ത് ഇനി അയച്ച നമ്പറാ വേറെ സീനൊന്നും ഇല്ല നമ്പറുണ്ടല്ലോ അതാ നീ ഒന്ന് വിളിച്ചു പറയോ വിളിച്ചു പറയോ സുമനെ അവന്റെ നമ്പർ വേണോ അവന്റെ നമ്പർ അതിനകത്തുണ്ട് എന്നെ ആശുപത്രി കൊണ്ടുപോയി ഞാൻ ആശുപത്രി വഴിയിൽ ഇങ്ങനെ നടന്നു വഴി ആശുപത്രിന്റെ പടിക്കൽ ഇപ്പൊ ആ ഗേറ്റ് ഇതാ ഡോർ തുറന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോ ഒരു EMS വന്ന് ഒറ്റയിടി ഞാൻ തെറിച്ച് എന്റെ ദേഹത്തോട്ട് ഞാൻ തെറിച്ച് മരുന്ന് അവിടെ കിടക്കുള്ളൂ EMS നോക്കാതെ ഒറ്റപ്പോക്ക് അകത്തോട്ട് എന്നിട്ട് പറയുക സിറ്റുവേഷൻ ആ പണ്ട് ഞങ്ങൾ പീഡി ഞാൻ പീഡിയിൽ ഉണ്ടപ്പോൾ ഒരു പീഡിക്കാരൻ അറിയാതെ സിറ്റുവേഷൻ ഇപ്പൊ കാർ ടെസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞ് ഇവിടെ ബഹളമായിരുന്നു ഇവിടെ മനുഷ്യനെ ഇടിച്ച് കൊല്ലാൻ നോക്കിട്ട് വാട്ട് ഈസ് ദ ആക്ഷൻ ഞാനിവിടെ സാറിന്റെ അടുത്ത് പരാതി പറഞ്ഞോണ്ടിരിക്കുന്നു ആ വിട്ടേക്ക് സാറേ നിങ്ങൾ സിറ്റുവേഷൻ ഞാൻ സിറ്റുവേഷൻ ഒക്കെയാണ് സിറ്റുവേഷൻ പക്ഷെ ഒരു സോറി പറയാതെ പോയത് മോശമായി സാറേ അങ്ങോട്ട് വന്ന് അവനെ കാണാമല്ലോ പിന്നെ വഴി പലതും നോക്കുന്നുണ്ടെന്ന് കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട് എന്റെ ഫോണിൽ നിന്ന് ഇപ്പൊ കോളൊന്നും പോണില്ല സാർ എന്താണെന്ന് അറിയില്ല അതല്ല സാർ എന്താണെന്ന് അറിയില്ല സാറെ സാർ എന്റെ ഫോണിൽ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ പ്രശ്നം കേട്ടോ സാർ എന്റെ ഫോൺ ഇത് ബേസ്ബോൾ കളിച്ചിട്ട് ഗോളൊന്നും സാറേ ഞാനിപ്പോ വരാം ഫുള്ളായി ഇത് ജീപ്പ് മാറിപ്പോയോ അയ്യോ സോറി ഇല്ലടാ ഒരു ഇല്ലടാ ഫുള്ളാണോ ഞാൻ എങ്ങനെ 10 പേരെ ഗവൺമെന്റ് സമ്മതിക്കത്തില്ല ആ 10 പേരെ നമസ്കാരം കോവിഡ് 19 അൺലോക്ക് പ്രക്രിയ രാജ്യമെമ്പാടും വണ്ടി കിട്ടിയായിരുന്നു
വണ്ടി കിട്ടി. ഞാൻ അവിടെ വന്നപ്പോ എന്തോ ഒരു വെള്ളക്കേ കണ്ട തല വീണ് ബോധം പോയായിരുന്നു. ഒരു വണ്ടി ഉണ്ടോ? ഒരു വണ്ടിയുടെ ഉണ്ട് പറഞ്ഞെങ്കിൽ ഞങ്ങൾ അതുകൂടെ ട്രാൻസ്ഫർ ചെയ്ത് തരാം. പേടി കിട്ടുന്നുണ്ടോ? പൈസ പക്ഷേ ലൊക്കേഷനിൽ വരുമ്പോ വെള്ളക്കേ ചെറിയല്ലേ. പിന്നെ നീ വിൻഡ്മില്ലിന്റെ എവിടെ? നീ പിന്നെ എവിടെ ഉള്ളവനെ? അപ്പൊ വണ്ടി പോയി കാണും. നോക്കിയല്ലേ പോയാലത്ര. നീ അവിടെ പോയിട്ട് ലോക്ക് പിക്ക് ചെയ്യണോ? മാക്സിമം ലൈക്ക് അടിക്കാത്ത പുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പട്ടയിൽ നിന്ന് ലൈക്ക് അടിക്കുക. പെവർ ആക്കാം. ഓ ഈ വണ്ടി കൂടെ കൊടുത്തിട്ട് വാക്രൂനെ തോക്കെടുത്തു. നിനക്ക് ആവശ്യം വരും. മുമ്പ് പോയപ്പോ എന്നെ വെള്ളക്കി വെച്ച് അടിച്ചിട്ടാ. ലൊക്കേഷൻ പറയട്ടെ, ഞാൻ ചോദിക്കാം. നമുക്ക് അങ്ങോട്ട് പോകേണ്ട വരും. ലൊക്കേഷൻ കിട്ടി, ലൊക്കേഷൻ കിട്ടി. മഴ ഇടി, വിട്ട് മഴ. കണ്ടോ കണ്ടോ ലൊക്കേഷൻ കിട്ടിയോ? ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ അതിനകത്ത്. അടി വണ്ടി ഒന്ന് റിപ്പയർ ചെയ്തിട്ട് പോടാ നീ. ഏക്കെ ഞാൻ ഓടിക്കണോ? കേറാൻ പറ്റുമോ നിന്റെ കൂടെ? ഞാൻ അതിനകത്ത് കയറിക്കോളാം. ലൊക്കേഷൻ മാർക്ക് ചെയ്ത് പൊക്കോ. ലൊക്കേഷൻ എങ്ങനെ കാണത്തുള്ളൂ? കണ്ടോ അങ്ങേ അറ്റത്ത് ഗുദാമില്. എടാ പോലീസുകാരെ താണ്ടി താണ്ടി വേണം പോവാൻ കേട്ടോ. പോലീസുകാരെ താണ്ടി വേണം പോവാൻ. ഞങ്ങളോ ഞാനിപ്പോ വരാം. ഞങ്ങളൊരു ചെറിയ പരിപാടി ഇപ്പോ വരാം. രണ്ട് അഞ്ചു മിനിറ്റ്. നിങ്ങളെ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി എടുത്ത് വന്നാ മതി. നിങ്ങളുടെ വണ്ടി വെളി ഇട്ടിട്ടുണ്ട് സാർ. നിങ്ങള് വണ്ടി എടുത്ത് വരുവാണെങ്കിൽ അതൊക്കെ ഞങ്ങളൂടെ വരുന്നു. കേറി ചെല്ലല്ല അടിച്ചിടും. വെള്ളക്ക വെച്ച് മടിച്ചിരുന്നേ.
നിനക്ക് വണ്ടി നോറിനെ പഠിച്ചു ഒക്കെ അറിയാറില്ലടാ ചാത്ത. ഞങ്ങൾ എത്തി കേട്ടോ, മണ്ടക്കോട്ടൊക്കെ ഉണ്ടോ? ഹലോ, കേട്ടില്ല. ആ ആറരക്കാ അട എന്റെ ആ ഇതിനകത്തുണ്ടോ നോക്കി, ഷെൽഫില് ഉണ്ടെങ്കിൽ അവിടെ ഉണ്ട്. റൈറ്റ് സൈഡില് അതിനകത്തുണ്ടെങ്കിൽ അതിനകത്ത് കാണും. അതില് കാണു നോക്കി, അല്ല അവന്മാരുടെ അവന്മാരുടെയാണോ നടക്കുന്ന ഒരാളുടെ ഹലോ ഹലോ മിസ്റ്റർ വൈ, ആ ടെൽ മീ യുവർ കൺസേൺസ് ആർ റെഡി. ഓക്കേ, ഐ ആം ജസ്റ്റ് ഗോയിങ് ടു എ ഡീൽ ആഫ്റ്റർ ദാറ്റ് ഐ വിൽ കം ഡയറക്റ്റ് യു. ജസ്റ്റ് ഗിവ് മീ ദ ലൊക്കേഷൻ. Is the money is ready? Okay, okay. Money is ready. No issue. Money we can manage. No issue. I have a consignment for 30 lakhs. Do you have any money? Okay, I have. No issue. I can manage 30 lakhs. Are you doing fine? No, I will come. Just send your location. Okay, I'll share the location. Make sure it's coming with the money. Come on. നമസ്കാരം, കോവിഡ് നമ്മള് നടന്നു വരും, നീന്തി വരും. ആ വേണ്ട ചാടാം. ഈ വണ്ടി കൊണ്ടോട്ടെ, പോലീസ് വണ്ടി ഇവിടെ കിടന്നോട്ടെ, അവിടെ കിടന്നോട്ടെ. അല്ല കേട്ടോ, വണ്ടി പോവായിരുന്നു, വണ്ടി പോയില്ല. I got the location, I will come. Mr. Witt, I just hacked into the city ADGB's number, so make sure you don't share the location with anyone else. Okay. ഒരു 30 ലക്ഷം രൂപ കാണുമോ കയ്യില്? ഇല്ല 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 ഇല്ല. ഓ
മാതൃ ചെരുപ്പൊക്കെ ഒന്ന് ഊരി ഷർട്ടൊക്കെ ഒന്ന് ഊരും എല്ലാരും വന്നവരൊക്കെ പാദരക്ഷകൾ അഴിച്ചിട്ട് മാത്രം പുണ്യസ്ഥലത്തേക്ക് നിൽക്കുക. അവിടുന്നിന്റെ സിദ്ധി സിറ്റി മൊത്തം ആൾക്കാർ അറിഞ്ഞു വരുന്ന കണ്ടില്ലേ നല്ല മിന്നലിനെ അളക്കാൻ തുടങ്ങി വെറുതെ അല്ല ഇന്ന് രാവിലെ മുതൽ ഇറക്കം ഇവൻ എന്തോ കേറിയത് അവന്റെ മേത്ത് അവന്റെ സംസാര ശേഷി അവിടുന്ന് എടുത്ത് കളഞ്ഞോ കൊറച്ചു നേരത്തേക്ക് സംസാരിക്കില്ല സ്വാമി. നമുക്കൊരു ആഗ്രഹമുണ്ട്, എന്റെ തലയിൽ ഇച്ചിരി മുടി വരാൻ എന്തെങ്കിലും മന്ത്രം. മന്ത്രം അതാരാണ് പറഞ്ഞത്? ഇവിടെ മുട്ടയായിട്ടുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ. മുമ്പിലേക്ക് വന്നിക്കൂ ഭക്ത. മോന്റെ പേര് പറയൂ. എന്റെ പേര് വിക്. വിക് വിക്കോ? ായിരിക്കും സ്വാമിയെ. അവന്റെ തലയിൽ അവനെ വല്ല കൂടോത്രം ചെയ്യാൻ പറ്റുമോ സ്വാമിയെ? ഒരു മുട്ട വെക്കാൻ പറ്റും അവന്റെ മുട്ട. ആ എനിക്ക് തോന്നുന്നു ആ പീഡിയിൽ ഒരു മുട്ട ആരോ കുഴിച്ചിട്ടിട്ടുണ്ട്. ആ മുട്ടയുടെ ശക്തി കാരണമാണ് നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ മുടിക്ക് ആരോ ശാപം കിട്ടിയിട്ടുണ്ട്. അതാണ് ഒരു തരി പോലും മുടിക്ക് ശാപം കിട്ടിണ്ടല്ലേ, കിളിർക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അതെ അതെ അതെ. മുൻജന്മത്തില് മുടി എന്തോ ചേരുന്നാവില്ല, വലിയ കൊടിയ പാപം. ഈ ഭക്തന്റെ അച്ഛൻ ഒരു മുട്ടയാണ്. ആ കുടുംബ പാരമ്പര്യമാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സ്വാമി എനിക്ക് താടി വരുന്നുണ്ട്, മുടി വരുന്നില്ല സ്വാമിയെ. അതെല്ലാവർക്കുള്ള ഇത് വിക്കല്ലേ? അല്ല അല്ലേലും ഇച്ചിരി ഉണ്ട്, ഇച്ചിരി ഉണ്ട്. അപ്പൊ അടിച്ചൊട്ടിക്കുന്ന എവിടുന്ന്? മേലൊന്നും കാണാനെ സ്വാമി ഇങ്ങനെ മിന്നലേന്ന് വിളിക്കില്ല. ഇച്ചിരി മിന്നൽ ഇപ്പൊ നിർത്തിയതേ ഉള്ളു, വന്ന് അടിച്ചിട്ട് പോകും സ്വാമി. ശക്തികൾ പുറത്തു വരൂ, ശക്തിയെ മിന്നലുള്ളിലുള്ളിൽ കൊടിയിരിക്കുന്ന എവിടാന്ന് പറഞ്ഞ നിങ്ങൾ ഞാനിവിടെ അദൃശ്യനാക്കാൻ പോകുന്നു. നിങ്ങൾ അദൃശ്യനാണ്, നിങ്ങളില്ലേ ഞങ്ങൾ വേറെ എവിടെയോ ആക്കി. വേറെന്തെല്ലാം കാശ് മണിയുടെ ഒക്കെ
മൂന്നാണ് മുണ്ടല്ലേ ദാദാ അപ്പോ ചന്ദ്ര വിളിക്കാം, ഞാൻ വിളിക്കാം. എടാ എടാ തനിക്കൊക്കെ തനിക്ക് സ്നേഹം ഉണ്ടോടോ? ഞാൻ ഓഫ് ഡ്യൂട്ടി ഇറങ്ങിയ തന്നെ അകപ്പെട്ട് പോയി. അതൊക്കെ അഭിനയമായിരുന്നു സ്വാമിമാര്, അത് നിങ്ങക്ക് മനസ്സിലാവില്ല. അഭിനയം എനിക്ക് തോന്നുന്നില്ല, എന്തോ ഒരു സ്നേഹം ഉള്ളി ഉള്ളക്കണെങ്കിലൊന്നല്ല, അത് അഭിനയാണ്, എ ക്ലാസ് അഭിനയം. അല്ല ഭക്ത, അത് പ്രണയം തന്നെയാണ്, നിങ്ങളുടെ കഠിനമായ പ്രണയം. എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ സ്വാമിമാരെ? ഇങ്ങോട്ട് പൈസ എത്രയാലും വേണ്ടില്ല, ഒന്ന് ഇറക്കാൻ വേണ്ടിട്ടാണ്. അപ്പൊ എന്തായാലും നമ്മളിതൊന്ന് മനസ്സിലൊന്ന് കരുതി. കുട്ടിയുടെ പേര് അശ്വതി. അശ്വതി അശ്വല്ലേ? അശ്വല്ല, അച്ചു. അച്ചു, പക്ഷെ ഫുൾ നെയിം അശ്വതി അച്ചു എന്നാണ്. അതെ അതെ അതെ. ഓം അശ്വതി അച്ചു കം ടു വെള്ളത്തെ കളയല്. ഓം ഭക്ത ാണ് ഇരുകാലികളും അങ്ങോട്ടും ഇങ്ങോട്ടും മടങ്ങി. താങ്കളുടെ ശിരസിലുള്ള ആ അവയവം അടച്ചു വെച്ചാലും വേറെ അവയവം ഉണ്ട്, അത് അടച്ചു വെക്കണെ പറഞ്ഞു. അടച്ചു വെച്ച് അടച്ചു വെച്ച് ഡൂഡുപത്തിന് എന്തോന്ന് പറഞ്ഞിരുന്നല്ലോ. അച്ചുകൂട്ടിനെ പേർഷ്യന്ന് ഇറക്കുമതി ചെയ്യണ കാര്യം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇതെന്താ അച്ചുകുട്ടി? എന്തോ ആവശ്യങ്ങൾ സ്വാമിമാരെ. ഇവൻ എന്തോ പറ്റി, രണ്ടാഴ്ച കൊലം കേട്ടിട്ട് ഇതല്ലെങ്കിലും വലിയ ചൊറി ഉണ്ടാവുന്നു. കളയാക്കണത് എന്താ? പിന്നെ ഇതേതാ? താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? രാവിലെ എന്തോ ആ തെക്കിയുടെ കടന്ന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നെ പോയി, കുഴപ്പമില്ലായിരുന്നു. ഞാൻ പറയാൻ വരുവായിരുന്നു, അനാവശ്യമായുള്ള ഫുഡുകളൊന്നും പുറത്തുനിന്ന് വാങ്ങി കഴിക്കരുത്. അത് ടെക്കിയുടെ കട മാത്രമേ ഉള്ള ഫുഡ് വരുന്നേ, അതിന്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളായിരുന്നു, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. ടെക്കിയുടെ കടയിലെ പൊറോട്ടയും ബീഫും കഴിക്കാൻ പോയോ സ്വാമി? ഒരു വട സ്വാമി സ്വാമി ഒരു സാരി മറ സാധിച്ച സ്വാമി, ഒരു 50 ലക്ഷം രൂപ സ്വാമി. സ്വാമിക്ക് നല്ലൊരു നിക്കർ മേടിക്കാൻ പൈസ ഇല്ല, നീ അന്നത്തെ 50 ലക്ഷം രൂപ മേടിക്കുന്നത്. ഞാൻ ടെക്കിയുടെ കടയിലെ പൊറോട്ടയും ബീഫിന്റെയും കാര്യം പറഞ്ഞിട്ടൂടെ അടുത്താണ് പോയി.
നാട്ടില് പലർക്കും അത് ആശ്വസത്തുണ്ട്. സ്വാമി പറഞ്ഞ പോലെ വാഴ പറച്ചു വെച്ചിട്ടുണ്ട്. എല്ലാരും പോയല്ലാടാ, ഇങ്ങനെ ആളെ ഒരു വണ്ടി മണ്ടക്ക് കിടപ്പുണ്ട്. ഞാൻ ബുദ്ധിപരമായിട്ട് നീങ്ങിയ പേയ്മെന്റ് മേടിച്ചിട്ടു, പേയ്മെന്റ് മേടിച്ചിട്ടു വാ. വെള്ളക്ക് വീണ് വന്നു, അവരെന്ത് എടുത്തോ ഇല്ലയോ അറിയത്തില്ലല്ലോ. ഹലോ, ലൊക്കേഷൻ എത്തില്ലോ. ഐ ആം കമ്മിങ് ടു ദ ലൊക്കേഷൻ, വൺ മിനിറ്റ്. ഓക്കേ, അവിടെ ഒരു ലൊക്കേഷൻ വരെ പോണം, പെട്ടെന്ന് വാ. അല്ല, കുറച്ച് ഗൺസാ, ഗൺസാ. ഇല്ല, പറ്റത്തില്ല, അത് പറ്റത്തില്ല. പക്ഷെ 30 ലക്ഷം രൂപ വേണം. എത്ര? 30 ലക്ഷം രൂപ. 30 ലക്ഷം രൂപ എന്റെ ഒന്നുമില്ല, എണ്ണ ഒന്നും മേടിക്കുന്നു. എന്തിനൊക്കെ എണ്ണ, എണ്ണ കാശ് നൽകി എല്ലാവരും ഉണ്ടല്ലോ. അതൊക്കെ പറയാ, എന്തിനാ വെറുതെ എണ്ണ എടുക്കുന്ന കൂടെ? നമുക്ക് അവിടെ പോയിട്ട് എടാ അവിടെ പോവുക. അവനെ ഗൺ പോയിന്റ് ചെയ്യുക, സാധനമൊക്കെ എടുത്തോണ്ട് വരും. എങ്ങനെ അതങ്ങോട്ട് പൈസ കൊടുക്കാനില്ലേ? ആ പൈസ 1 രൂപ. ലൊക്കേഷൻ എവിടെയാ? ലൊക്കേഷൻ ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ എല്ലാതും മാർക്ക് ചെയ്യണം. നീ മുമ്പ് മാർക്ക് ചെയ്യ വിട്ടേ. അടുത്തല്ല, മാർക്കൊന്നും വീഴുന്നില്ല കേട്ടോ. Bro, only 2 miles. I am coming. How long you want me to wait? You just 2 miles.
I will coming just 2 minutes. You have the money ready? Yeah, I have the money ready. No issue. Where? അന്നെടുത്ത് 45 ലക്ഷം ഉണ്ട്. ഹലോ പറഞ്ഞോ, പൈസ കൊടുക്കണം. ഞങ്ങള് ഇപ്പം എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുക? ഇപ്പൊ നമ്മള് മറ്റേ പഴയ ഓയിൽ ഓയിൽ റിഫൈനറിയുടെ അവിടെ ഇറങ്ങുവാ. അവിടെ ഇറങ്ങുവാ, ഫ്രീവേ ഇറങ്ങുവാ. എവിടെ? ആ ഞാൻ ഫ്രീവേ കയറി ഇപ്പൊ ഈസ്റ്റ് ലോസാന്തോസ് മുട്ടീന ഹൈറ്റ്സ്. ഞങ്ങളിപ്പോ പോകുന്ന ലൊക്കേഷൻ നോക്കിയേക്കെ. ചന്ദ്രനെ ഞങ്ങളിപ്പോ ട്രവർ, നിങ്ങൾ ഇന്നലെ കാണിച്ച വീടിന്റെ താഴെ കൂടെ ഞങ്ങൾ നേരെ പോകുന്നു. ആ ഷിറ്റ്, നമ്മളെ നേരെ ഹൈവേ റൈറ്റ് ഹൈവേടെ അങ്ങോട്ട് വരും. ടാക്സി ആ ഭാഗത്തോട്ടാ പോകുന്നു. കേസിന് ആ ഭാഗം കഴിഞ്ഞ് ഒന്ന് വിളിക്കാവോ അവന്റെ എഗ്രിമെന്റ് സൈൻ ചെയ്യണം, അല്ലെങ്കിൽ ഇക്കാമയും പാസ്പോർട്ടും. ഞാൻ രാവിലെ വന്നോളാം പോണം. വന്നാ എടാ, ലൊക്കേഷൻ ഞാൻ തന്നതായിരുന്നു. അടിയിലാണ് 30 ലക്ഷം രൂപ ചോദിക്കുന്നത്. സാധനം ഒത്തിരി ഉണ്ട്, നമുക്ക് കൊടുത്തിട്ട് അങ്ങ് മേടിക്കാം. ലാഭമാണ്, ഞാൻ പറയാം ലാഭമാണ് മേടിക്കാം. പിന്നെ ഡീല് കിട്ടിയാലോ, നമ്മൾ എന്തായാലും ഗ്യാങ് തുടങ്ങില്ല. ഒരു ഗണ്ണ് വേണ്ടായോ? വേണോ? I am here sir, boss, where are you? I am here at the same location downside. Oh, I heard the horn, is that you guys inside that garage? Not inside the garage, just come in front of the garage first. I'm here. Oh, don't go inside the garage. Just step out. Keep the car inside the garage and step out of the vehicle. Keep the car inside the garage and step out. Yeah, step out of the vehicle. Back. വണ്ടി ഇറങ്ങി വെളിയിലോട്ട് നിൽക്കുക. വണ്ടി വരാൻ മുട്ടിക്കാനാണോ ജീവനോടെ വേറെ വന്നെ? Okay, come out. You will find a blue car over there. Left side, I found one Titan, I think. Oh, it's not a Titan, it's a different car. Okay. Call everyone near to that car. ഈ കാറിന്റെ അടുത്ത് വരാൻ പറയാം. Yeah, I'm watching you through the CCTV. So everyone come near to the car first. Yeah, everyone here now. Everyone in there? ഡേ എല്ലാരും വന്നോടാ. No. എടാ എല്ലാരും ഇങ്ങോട്ട്. എടാ എല്ലാരും വാ. എടാ ഇങ്ങോട്ട് വാ. What the black shirt guy is going. Call him back. Everyone is here. Okay, everyone is there? No. Only you two are staying. എടാ അവനെ ഒന്ന് വിളിയടാ. എടാ ആ മണ്ടൻ ദേ ആ മറ്റേ ലാഡറിന്റെ വെച്ച മുകളിലേ കേറിക്കണ്ടായി. Everyone stay in the car, please. Everyone stay in the car.
Everyone is here. Okay, now let me say, there's a bomb in the car. If you guys move a little bit from there, I will just blast it. എടാ ആരും അനങ്ങല്ല കാറിൽ ബോംബ് ഉണ്ടെന്ന് ഇവിടെ കാണാൻ നിക്കടാ ഒന്ന്. So the thing is there are a lot of weapons, if anyone moves I'll blast it. Don't test me. Call them back or I'll blast it. എടാ ഒന്ന് വാടാ ഇങ്ങോട്ട് ഒന്ന് തിരിച്ചു വരാൻ പറടാ അവൻ മാറി. ഇല്ല തിരിച്ചോ എൽസിങ്ങി പിടിച്ചോ. I asked you 30 lakhs, not just 3,000. He asked to say 3 lakh, just not 3,000. He is not wanted to give value to zero. That's why I bet I tell him. That's why I'm going to tell him. I will transfer it. 219. Okay. I know you only sent me 80 lakhs. I think you have short of money. You guys are just starting the business, right? Yeah. So this time I'm giving an excuse. So next time when we do the deal, I think you will give me a better deal, right? Okay. I just unlock the vehicle. You can take the vehicle and move out and just keep one vehicle there for me. Okay. ഒരു വണ്ടി കിടപ്പുണ്ട് ഇവൻ എന്തിന്റെ കുഞ്ഞാടാ ഇവ വീട്ടിലോ എവിടെയെങ്കിലും താവളത്തിലോ എവിടെയെങ്കിലും കൊണ്ടുപോകും സാധനം കേറ്റ് വണ്ടി വീട്ടിലോട്ട് വല്ലോ എടാ ആർക്കെങ്കിലും വീടുണ്ടോ ഇവനെ കൊണ്ട് ഇവനെ ഇവൻ എന്തോ എവിടെയെങ്കിലും കൊണ്ടുപോകും അല്ല എന്റെ വീടുണ്ടല്ലോ അങ്ങനത്തെ ആ വീട്ടിൽ പോയാ പോരെ ആ വീട്ടിൽ പോകണ്ട ശവക്കോട്ടയുടെ വീടിനപ്പുറത്ത് നല്ല വീടുണ്ട് പിന്നെ വന്ന് അനക്കി വിട് വണ്ടി എന്നാ നീങ്ങുന്നില്ല ഞാനൊന്ന്
Okay, so this. Okay, so next time, like, I'm just getting out of his number now, so don't try to contact me anymore. Just next time, you know everything. If we need anything, just contact him. Okay, if I have any more consumment to dispose, I'll let you know. Okay. And next time, don't be a confused like him. Yeah, bring the proper money. It's okay. For the first time, I'm just leaving it. എനിക്ക് ഈ സിറ്റിയിൽ ഇംഗ്ലീഷ് അറിയാവുന്ന എനിക്ക് മാത്രമായോണ്ട് നമ്മുടെ ടീമിനൊക്കെ ഇങ്ങനെ കിട്ടുന്നില്ലായിരുന്നേ. അതാ നിങ്ങളില്ലായിരുന്നേ ഉണ്ടായിരുന്ന അവൻ എപ്പോഴും ഓടിപ്പോയനെ. അണ്ണാ ഈ വണ്ടി അങ്ങ് കുത്തിപ്പൊളിച്ചല്ലോ. ഇനി ഇവിടുന്ന് എം എസിന്റെ അടുത്ത് കൊണ്ടുപോയി ചാത്തൻ മുട്ട പോയി. എടാ മുട്ട പൊട്ടി, എടാ മുട്ട പൊട്ടി. താൻ ഇങ്ങോട്ട് വാ, താക്കോൽ എന്റെ കയ്യിൽ ഉണ്ട്, താൻ വന്നാ മതി. വാ ഇ എം എസ് കൊണ്ടുവന്നത് കൊണ്ടുവന്നുള്ളൂ, വീടൊക്കെ അറിയാലോ. മലമേളിലൊക്കെ വണ്ടി കൊണ്ട് ഇടിച്ചിട്ടുന്നെ. ആ സാർ കണ്ടോളി. ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞ സാധനം, ഇത് ആർ പി കൊറേ മിസ്സാവുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുണ്ട്. എന്തൊരു ചെയ്യാനാ, ഞാൻ എപ്പോഴും എത്ര വട്ടം പറഞ്ഞ റിപ്പോർട്ട് ചെയ്ത ഈ സാധനം തന്നെ. താങ്ക് യു ഡോക്ടർ. സുഖം സുഖം, സ്വസ്ഥം, സമാധാനം. ഇതെന്താ സാറേ ഡ്യൂട്ടിയിൽ ഈ വണ്ടി കറങ്ങി നടക്കുന്നേ?
ഞാൻ ഡ്യൂട്ടിക്ക് പോയ വണ്ടി വേറെ ആൾക്കാരും ഉണ്ടായിട്ടാണ്. ഏത് വീടാ സാറേ? ആ ടാക്സി സ്റ്റാൻഡില്ലേ പുതിയ, അങ്ങോട്ട് ഒരു മാർക്ക് കിടക്കുന്നു, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ വെക്കുന്നില്ല. സാറിന്റെ പഴയ വീടാണോ? അത് തന്നെ, എന്റെ പഴയ വീട് തന്നെയല്ലേ. സാറേ എന്താ പരിപാടി? നിങ്ങൾ ഇറങ്ങിയപ്പോ എന്താ പരിപാടി? സാറേ ഞങ്ങൾ സാറിന് കാർ വേണം. സാറേ കാർ ഒരെണ്ണം വെക്കാനുണ്ടായിരുന്നു സാറേ. എനിക്കൊരു എന്റെ ഒരു ചോപ്പർ വെക്കാനുണ്ടായിരുന്നു. ചോപ്പർ ഒന്നും നമ്മൾ ഏറ്റെടുത്തിട്ടില്ല. ഏറ്റെടുക്കാം. ില്ല എന്റെ കീയല്ലോ തന്റെ കയ്യിൽ. നീ തന്റെ വീടങ്ങ് ആക്കുതാൻ. അതല്ല സാറേ, സാറേ വണ്ടി വലിയനില്ല. ബാക്കി പിടിച്ചിട്ട് അപ്പുറത്ത് റോട്ടി കൊടുപ്പാ സാറേ. അതല്ല സാർ, ഈ പോണ വഴിക്ക് എന്റെ ഒരു വീടുണ്ട് സാറേ. കയ്യിലുള്ളതൊക്കെ തൂത്ത് പറക്കി വാങ്ങിച്ച സാറേ. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ എന്റെ വീടുണ്ട്, കാണിച്ചാ. ഞാനും ഒരെണ്ണം മേടിച്ചു സിറ്റിയിൽ ഡിപ്പാർട്ട്മെന്റ്. ചന്ദ്രൻ അവിടെ ഉണ്ട്, ചന്ദ്രനെ പിടിച്ച് ചുമ്മാ പൊടയണം. ഞങ്ങള് വന്നോണ്ടിരിക്കുന്നു. സാധനം എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഡീല് കൊള്ളാം. 18 ലക്ഷം 80 ലക്ഷത്തിന്? കൊള്ളാവോ? 80 ലക്ഷത്തിന്റെ കൊള്ളാവോ? ആൾക്കാർ പറ്റിക്കണ. 80 ലക്ഷം പൈസ പറ്റിച്ചാണല്ലോ അവന്മാർക്ക്. നമ്മുടെ ഒരു പേര് കിട്ടിയല്ലോ, അത് മതി. ഏത് ടീമറിയാം? സിറ്റിയിൽ ഇംഗ്ലീഷ് സ്പീച്ച് ആണ് അറിയാന്ന് എനിക്ക് മാത്രമായോണ്ടായിരിക്കും എന്നെ വന്ന് കോണ്ടാക്ട് ചെയ്തത്. ഏത് ഭാഷ സംസാരിച്ചു? ഞാൻ ഇംഗ്ലീഷ്. ഇംഗ്ലീഷ്? ഞാൻ ഇവിടെ ഇവിടെ ഉണ്ട്. നേരിട്ട് ബാക്കിൽ വന്നേടാ, വീട്ടിൽ വന്ന്. നിങ്ങൾ എവിടാടാ? ഞാൻ വീട്ടിലുണ്ടല്ലോ. എന്താ സാറേ തോക്കൊക്കെ വെച്ച് വെടിയേച്ച് പൊളിക്കണ? പിസ്റ്റലാ സാർ, ഞാൻ ഇത് മാത്രമേ യൂസ് ചെയ്യൂ. സാറിന്റെ പിള്ളേരൊക്കെ ഇല്ലേ? വരും വരും. ഓടി ഓടി ഓടി. ഹലോ കിത്തു സാറേ. എന്താണ് സാറേ? ഏതാണ് കിത്തു സാറിന്റെ വണ്ടി? അതെന്താ വണ്ടി? ഒന്നും അല്ല സാറേ. ഉറപ്പാണോ? അതെന്താ വണ്ടി? ഒന്നും അല്ല സാറേ. നമ്പറാണല്ലോ TNP. എന്താ വണ്ടി?
വാ കേറി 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 നമ്പർ അടി നിക്കാൻ കൊണ്ട സാറേ ദേ നമുക്ക് പൊളിച്ചു വെക്കാം സാറേ ജിത്ത് സാറോ സാറേ കണ്ടിട്ട് എത്ര നാളായി സാറേ സാറേ വണ്ടിക്കകത്ത് എന്താ സാറേ കേറി കേറി വണ്ടിക്കകത്ത് ഒന്നുമില്ല പോവാ നമുക്ക് സിറ്റി ഇടാ വണ്ടിയേറ്റ് നടക്കാനുള്ള ബാ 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 സാറേ എല്ലാം പറഞ്ഞാലും പൊളി വണ്ടി കേട്ടോ 80 ലക്ഷത്തിനുള്ള സാധനമൊക്കെ നമ്മൾ അങ്ങോട്ട് മേടിച്ച് അങ്ങോട്ട് വെച്ചു ഇല്ലാറേ ഇല്ലാറേ ഞാൻ പറഞ്ഞു പറഞ്ഞു വീടിന്റെ താക്കോലൊക്കെ തരാം വീടിന്റെ താക്കോല തരാം നീ നാളെ കാണത്തില്ല നാളെ ഞാൻ പിന്നെ നമ്പർ പ്ലേറ്റ് എന്താ സാറേ എന്റെ ഡോൺ 100 ആണോ ഇല്ല ഡോൺ 100 നമ്മുടെ പി ഡി വണ്ടിയുടെ അല്ല സാറേ നമ്പർ പ്ലേറ്റ് കറക്റ്റ് അറിയില്ല പക്ഷെ ഇതല്ല സർ ജിത്തു സാറേ സാറേ ഞാനും പയ്യെ ഓഫ് ഡ്യൂട്ടി ഇറങ്ങുവാണ്. വരാതെ വരിക്കരയോരം ഒരേ ഒരു പാർവയിനാണ് കണ്ണാടേ തേടി മാൽപ്പറയുന്നോ ഇല്ല പി ഡി തന്നെ മാർച്ചല്ലയ്യോ എന്തരു പറയാൻ അങ്ങനൊന്നും പറ്റത്തില്ല അതൊക്കെ പാപോ മാർച്ചല്ലേ പി ഡി തന്നെ ആൽഫ പറഞ്ഞ പിന്നെ വേറെ വാക്കില്ല ചാത്തൻ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ നാളെ ഞാൻ വിളിക്കുന്നുണ്ട് വിക്കട്ടന്റെ ലൈവ് പോയാ ആ ലൈവ് പോയി വല എടുത്ത ചാത്ത നോക്കട്ടെ ഇല്ല പോയില്ല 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 അതിനുണ്ടല്ലോ എനിക്ക് ഇവിടെ ബഫർ അടിച്ചു ബഫർ അടിച്ചു എന്തൊക്കെ സീൻ ഉണ്ട് ഇങ്ങനെ ഡീസിംഗ് ഉണ്ടായിരുന്നു ഇല്ല വലിയ കുഴപ്പമില്ല ദ ഗാർഡിയൻ ഗ്ലിച്ച് പോപ്പ് ഫാൻഡം ഇവിടെ വലിക്കട ഇൻവൈറ്റ് ഇടറാ ചായ എക്സ്പ്ലോർ ഇല്ലേ എക്സ്പ്ലോർ ഉണ്ടല്ലോ എക്സ്പ്ലോർ ഏതാ ഇരിക്കണേ നീ ആരാ കയറാളേ ഒരാൾക്കും കൂടെ കയറാ എടാ ചാത്ത ജിത്തുവേ സാറേ വണ്ടി നമ്പർ കെട്ടിടത്തിന്റെ മണ്ട കൂടെ ഞാനറിഞ്ഞത് ഫ്രണ്ടിൽ വന്ന് കിടന്നിട്ട് യു ആർ നോട്ട്
ഇല്ല നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് ഞാൻ ചാടി ആര് പറഞ്ഞു എന്റെ ലൈവ് എടുത്ത് നോക്ക് നീ എഴുതാ പറഞ്ഞിട്ട് സൈഡിൽ പോയി കിടക്കുമായിരുന്നു പറഞ്ഞു പക്ഷെ എന്റെ കണ്ടില് ഞാൻ വെളിയിൽ തന്നെയായിരുന്നു ആ പാവം ഞാൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ എന്റെ കണ്ടില് ഞാൻ വെളിയിൽ തന്നെ അതിന്റെ ഇടയ്ക്ക് ഈ ചാത്തമാര് വിളിച്ചു നിങ്ങൾ കണ്ടു കഴിഞ്ഞ അതൊക്കെ വിട് ഇവന്മാരവിടെ ഇത് പറയുക ഞാനൊരു ബ്ലാസ്റ്റ് ഒക്കെ പൊട്ടിക്കാന്നൊക്കെ ഓർത്തിരുന്നു സ്പെഷ്യൽ കാർവൺ അത് ഞാൻ ഇന്ന് രാവിലെ അവന്റെ നിന്ന് പിടിച്ചിട്ട് 11 ലക്ഷം രൂപയ്ക്കാണ് അവന് കൊടുത്ത കണ്ണ കൊടുത്തത് അത് ആരുടെ അത് ചെയ്യാൻ പാടില്ലാത്ത അത് അറിയില്ല ആ എനിക്കറിയില്ലടാ സദ്ദാം അല്ല ജിത്ത് ബ്രോ ഇന്നൊരുത്തന്നെ കണ്ണെടുത്തില്ലേ അല്ല സദ്ദാമിന്റെ ഞാൻ രാവിലെ സ്ട്രൈക്ക് പറ നടക്കട്ടെ ഞാൻ വിട്ടേക്കോട്ടോ മിന്നല് ആ ഒരു പോക്ക് പോയതാ മിന്നല് കിലുക്കി കൊണ്ടാ പോയെ ഹലോ ആ പറ മൂത്ര വെച്ചോട്ട് പോണ തട്ടി Match found. പുതിയ മാപ്പ് ഇതേതാടാ ഇത് മാപ്പ് മറ്റേതോ ചാത്ത മാപ്പ് ഏതാ എടുക്കുന്നേ നിങ്ങളൊക്കെ ഹലോ ഹലോ പറ ഇത് ഈ ചാത്ത മാപ്പാണോ നിങ്ങൾ ഏതല്ലേ എവിടെ മൈക്കില്ല മാമാന്നോ ഏക്കെ എന്നെ മെസ്സേജ് അയച്ചു മൈക്ക് പോയെന്നോ ആ കളവൻ പോയാ മൈക്ക് ഓഫ് ആക്കുവന്നു ഡോ പിക്ക് ചെയ്തോ ഡെറിക്ക് പോയ ലൈവ് കാണാൻ പോയതായിരിക്കും അവരുടെ നാളെ ചെലപ്പോ ശരിയാവും മാമ സൗണ്ട് കൂട്ടി വെച്ചാ പറയാ ഞങ്ങള് കേറി നിങ്ങൾ തന്നെ വരാത്തെ
പോയിട്ട് അവിടെ കളി തുടങ്ങിയായിരുന്നോടാ പിന്നെ ഞാൻ അപ്പുറത്തെ കയറ് തൂങ്ങി അപ്പുറത്തെത്തി പോലെ എന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത് എന്റെ ഏതാ അത് ഇമ്പാമ്പി നല്ല രസം നമുക്ക് ഇങ്ങനെ ഇതിലെ ഇങ്ങനെ ഇങ്ങനെ പോയ അപ്പുറത്തെത്താം തോക്ക് എനിക്ക് ഗോസ്റ്റ് ഇതാ ഗോസ്റ്റ് ഗോസ്റ്റ് മതി ബാ ബി പോവാം ബി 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 ബാ ബാ ഇങ്ങോട്ട് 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 ഏ വെടി വെച്ച ആളെ അറിയിക്കല്ലേ പൊട്ടിക്ക് തന്ന എന്നാ കാണിക്കും അവിടെ ആണോ ഞാൻ കൊല്ലണ്ട ഇതിപ്പോ ഏത് ജില്ല ദൈവമേ ഞാൻ ഇതൊക്കെ എങ്ങോട്ടൊക്കെ കറങ്ങി കറങ്ങി പോകുന്നു അത് വല്ലാത്ത ആ പോട്ടെ ഇതെന്തിനാ പൊട്ടിക്കണേ ഓ മറ്റേ എനിമി അല്ലേ നല്ല തൂക്കലുണ്ട് എടുത്തോണ്ട് തന്റെ കുരു അവിടെ വെച്ചിരുന്ന എന്നെ എന്തിനായിരുന്നു ആരടിക്കാൻ വേണ്ടി വെച്ചാ മാറിപ്പോയതാ അതിനിടക്ക് അടിയടക്ക് മാറിപ്പോയതാ അമ്മ ഗണ്ണ് മേടിക്കും നിങ്ങൾ ചുമ്മാ സ്പെക്ടറെ മേടിച്ചാ അങ്ങോട്ട് ക്ലാസ്സിക്കും വെച്ചു ആദ്യം പോയി ചാവും എന്തായാലും ഞാൻ ചാവും പിന്നെന്തുവാ എന്തിനാ പൈസ അങ്ങനെ പറയല്ലേ ഇതടുത്ത് കോമ്പറ്റിറ്റീവ് വരുമോ ഇത് അറിയാ കേട്ടോ റിസ്ക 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 കേറി നമ്മള് പടപടാൻ ചാവും ആ മാ എൻ്റെ കയറ് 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 ഇതെന്താ പോവാത്ത ഇപ്പുറത്ത് വഴി പോവാനൊക്കത്തുള്ളു ഇതൊക്കെ പറയല്ലോ അവിടോട്ട് റെയിന വരുന്നുണ്ടേ നൈസ് എടാ ചാത്ത ഗേജ് ഇതിനകത്ത് തന്നെയുണ്ടേ ഒഴിമിച്ചെടുക്കാൻ ആ പട്ടി വിടുന്നുണ്ടേ അറിയത്തില്ല അവൻ ഏക്കെ തപ്പി വരും വെയിറ്റ് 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 കുഴപ്പമില്ല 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 ഏക്കെ ഫ്ലാഷ് ആയിക്കോട്ടെ എൽസിങ് വരുന്നുണ്ടേ മാമാ ഫാൻ്റെ ഏതാ മാമ അടക്കണേ മറ്റേതാ പൊനിയാണോ കേട്ടോ
ചവിട്ടി പൊളിച്ച് കയറിച്ചല്ല അത് സൗണ്ട് ഉണ്ടാക്കല്ലേ പിന്നെ ണ്ടൻമാരെ ഫുൾ ക്യാമ്പിംഗ് ആണേ റൈറ്റിൽ ആളുണ്ട് ഞാൻ കയറി കയറിയെന്ന് വരട്ടെ ഒന്ന് വെയിറ്റ് ചെയ്യോ വെയിറ്റ് ചെയ്യോ സമയമുണ്ട് ഇഷ്ടംപോലെ സമയമുണ്ട് അവിടെ നടക്കാൻ നിക്കോ ഞാൻ വരട്ടെ അന്നേ ഇവിടെ പറഞ്ഞാ ഇവിടെ 30 seconds ബി ആണോ കറന്നത് നമ്മളിപ്പോ രണ്ടു പ്രാവശ്യം പോയത് എ ആദ്യത്തെ പ്രശ്നം പോയത് ബി ആ പോയ ഒരു പോക്ക് വേണ്ടടാ ഭയങ്കര പോറത് വേറെ ഏതൊക്കെ മാപ്പാണ് ഒന്ന് രണ്ട് കില്ല് എടുക്കാരുന്നോൾ ചെയ്തേ ഒറ്റക്ക് മതി കളി ജയിപ്പിക്കാൻ അടുത്ത മാപ്പും വന്നപ്പോ തന്നെ അറിയാൻ പോലെ തന്നെ അടുക്കളവ മാമനോടാ പറഞ്ഞ വരുന്നുണ്ട് അപ്പുറത്തോട് ആള് വരുന്നുണ്ട് സൗണ്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന അതിനിടൊക്കെ ായിട്ട്
നേരെ വല്ലം നേരെ താഴെ നേരെ താഴെടും I got the spike. I don't know where he is. Oh no, stop it. Mama, now the jam bar. Now we're going to go to Mama. Jam bar, Mama. Now we're going to do something. It's a really jam bar. Da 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 da. Da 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 da. പണി നിർത്തോ നിർത്തി കേക്കാതെ ഇപ്പൊ തുറക്കല്ലേ ഞാൻ അവിടെ ഒളിച്ചിരിക്കണേ ഡ്രോൺ ഉണ്ടോ എൽസിങ്കി ഡ്രോൺ വിട ഇവിടെ നിന്ന് അത് കുഴപ്പമില്ല മരവിടെ പുറത്തിറങ്ങി അല്ലെ ഇപ്പൊ പെടൂ Reloading. One enemy remaining. Flawless. We crushed them. Venda venda nu correct or What do you say drone? Ready to stretch your wings. Mare to. സൗണ്ട് ഉണ്ടാക്കല്ലേ എങ്ങനെ അറിഞ്ഞടാ വെയിറ്റ് മാമ അപ്പൊ ഒന്നും അറിയില്ല വെയിറ്റ് വെയിറ്റ് ബാക്ക് സ്റ്റാപ്പ് വരുമെന്ന് എനിക്കൊരു ഡൗട്ട് നോക്കണേ അറ്റത്ത് നമ്മ ഇവിടെ ഇവിടെ അമ്മ കൊല്ലാമനെ നോപ്പന്ന് കേറി അടിക്കോ അമ്മ ചത്തില്ലേ ഇല്ല നീ ആരെങ്കിലും അപ്പുറം സൈഡ് സപ്പോർട്ട് ഉണ്ടായിരുന്നു ഞാൻ അടിച്ചാൻ മറ്റവന്റെ അടുത്ത് അടിച്ചാൻ നിങ്ങൾ ചെല്ല നിങ്ങൾ ഇങ്ങനെ നിന്നിട്ട് കാര്യം എന്താ ഇവിടെ പ്ലാന്റ് ചെയ്യണെന്ന് അറിയാമ്പോളാണ് ഞാൻ ഈ പോക്ക് ഓടിയിടുന്നത് ലെഫ്റ്റ് മാത്രം നോക്കിയാ മതി നോപ്പ് നല്ല വരവാണോ അത് അൽസിങ്ങി ലെഫ്റ്റ് മാ ആണ്ട് റൈറ്റ് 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 വെയിറ്റ് വെയിറ്റ് പ്ലേസിംഗ് സ്വാം ഗ്രനേഡ് ആ ടിപി അടിച്ചേ വെയിറ്റ് വെയിറ്റ് അൽസിങ്ങി കം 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 അൽസിങ്ങി ആണ് ആണ്ട് അടിക്കണ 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 ഇപ്പോ ഒന്ന് അടിക്കണേ 120 ലാഗ് ആണ് ഇപ്പോ ഫൈക്ക് ഡിഫ്യൂസ് ചെയ്യാൻ വരും ആണ്ട് അൽസിങ്ങി അറ്റോ 120 ലാഗ് ആണ് വേണ്ട ഓടിക്കോ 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 ഓ നൈസ് എതിലെ വഴി We are Valorant. We are fighters. Reloading.
പെമാർപ്പിക്കൊരു സമയം പോന്ന അറിയുന്നില്ലല്ലേ മാമാ. എത്രയപ്പോ ചാത്തം വിളിച്ചു എന്നിട്ട് നമ്മള് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞ നമ്മള് ഇറങ്ങിയത് തിന്നയാ. 9:30 കച്ചവടം ഉണ്ടാക്കണേ. അത് ഉണ്ടാക്കണം നമുക്ക് ഭയ്യ. നീ ഇപ്പഴ വണ്ടി എടുക്കണം. ഇനിയിപ്പൊ കിട്ടിയല്ലേ എടുത്ത് വൈറ്റ് ഇട്ടിട്ട് അതങ്ങ് വിൽക്കാം. ഞാൻ എയിലാണല്ലോ, നിങ്ങൾ തന്നെ അവിടെ. അയ്യോ ഞാൻ എയിലെത്തി കേട്ടാ. മാൻ ഇവിടെ ഉണ്ട് കേട്ടാ. അപ്പൊ ഞാൻ അപ്പൊ ഇപ്പഴേ അതൊക്കെ വലിച്ചെറിഞ്ഞേ. ഇപ്പൊ പ്ലാൻ ചെയ്താ വരുന്നുണ്ട്. അപ്പുറത്ത് കൂടി അവന്മാര് വെക്കുന്നുണ്ട്. കണ്ട ഒന്നല്ലേ നമ്മള് ജയിക്കുമല്ലേ. എടാ വണ്ടാല് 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 എടാ ഗ്ലിച്ച് പോപ്പ് വണ്ടാല് ഇതാരെ ഇട്ട എനിക്കിത്. ഇവിടെ നടുക്ക് കളഞ്ഞ എന്തോ ഇവിടെ കിട്ടത്തില്ല. Found them. I've got your trail. Interesting enough. Reloading. Hi, Nope. Mail on that Skype. Enemy spotted B. Nope, on the down. എന്താ നോപ്പ കാണിച്ചെ? എടാ ഞാൻ അപ്പുറത്തോട് കയറി വന്നേ. അവര് സൈറ്റിലുണ്ടായിരുന്നു. എനിക്ക് അവിടെ ഫുഡ് കേക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ ആരാ കൊണ്ടുവന്നെ? അയ്യോ. Everyone note down your observations, then let's run it again. ഭയ ഇതിലെ കേറാൻ ബി പെയ്യ കേറണേ സൗണ്ട് ഉണ്ടാക്കല്ലേ. വിക്കട്ടെ മറ്റേ ഇത് ഫാൻ്റെ തന്നെ. Can I get a drop? Gun here. Reloading. എവിടെടോ അര മേടി പെയ്യ കേറി സ്ക്രോൾ ചെയ്യാ നോക്ക അങ്ങോട്ട്. ഇത് ഏത് ഫാൻ്റെ? പ്രൈം ഫാൻ്റം. അയ്യേ ക്രാക്ക് ദം കളടാ തൂക്കടാ. Reloading. സൗണ്ട് ഉണ്ടാക്കല്ലേ. ആ ഇനി ഞാൻ എന്നാ പറയാനാ, നിങ്ങൾ എന്തിനും കാണി സൗണ്ട് ഉണ്ടാക്കല്ലേ. ആദ്യം ആരുടെ ശവം? എനിക്ക് അടിപൊളിയായിട്ട് എല്ലാത്തിനും അടിക്കാറ് ചാത്ത. ഞാൻ വെപ്രാളപ്പെട്ടേ ആട് ആരെ അടിക്കണം എന്റെ അണ്ണ. അതെടുത്തെടുത്തെടുത്തെടുത്ത് ഓർമ്മ ചാത്ത ഒന്ന് ചെല്ലോ അവന്റെ അടുത്തേക്ക്. ആ നീ ചെല്ലോ. കില്ല് എടുത്ത് ഒരു കില്ല് എടുത്താ മതി. ഇവിടുന്ന് ഇവിടുന്ന് റൈറ്റ് സൈഡിൽ ഓമൻ നിൽക്കും. കേറടി കേറടി ഒന്ന് നോ. ഓർപ്പെട് പോയി. ടോപ്പ് വെട്ട് എടുത്തോ. നോപ്പ് ചാവ് ഇപ്പോ എടുത്തോ. അവിടെ പൊക്ക ആരെല്ലാം പൊക്കിയോ. കളി ജയിച്ചു കളി ജയിച്ചു. ഇതെവിടെ ഇപ്പൊ സ്ഥലം? എന്ത് ഇതെങ്ങനെ കളിക്കണ്ടേ? അവിടെ തന്നെ ഒക്കെ കണ്ടല്ലോ. അവൻ മാർക്ക് ചെയ്തു തരാം ഞാൻ. ഇവിടെ
മാമാന്റെ മെള്ളിക്കരിയോ ഓടുവാമാ ഞാനിവിടെ ചത്താലും കുഴപ്പമില്ല. എന്നെ കൊല്ലൂ, ഈമാന്റെ ശക്തി തിരിച്ചേരൂ. ഈമാന്റെ ശക്തി തിരിച്ചേരോ അവനെ ഓടി. ആ സ്വാമി വന്നത് പൊളിയായിരുന്നു. നോബിന് മെസ്സേജ് അയച്ചിട്ട് നീ പിന്നെ ഞാനിപ്പോ വേണ്ടെന്ന് വിചാരിച്ചു. ഡ്യൂഡൊക്കെ നീ വന്നിട്ട് അവന്മാരെ അവിടെ വെച്ച് കപ്പി എന്നാ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇടിയാവും. വേണോ ഞാൻ ഓഫ് ഡ്യൂട്ടി ഇറങ്ങിട്ട് നിങ്ങളെ വിളിച്ച. എന്നാലും കൃത്യനിർവാഹം ഉള്ള ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ ഏതാടാ ഒന്ന് ചാർലി സൗണ്ട് ഉണ്ടാക്കല്ലേ. പക്ഷെ അടിപൊളിയായിരുന്നു. ഒരു ഡൗട്ടും അടിച്ചില്ല, ഒന്നും അടിച്ചില്ല. അടിക്ക 105 175 കേട്ടോ. ഓക്കെ അണ്ണാ. പക്ഷെ അവൻ ഇതടിക്കും കേട്ടോ. എനിക്ക് കിട്ടിയ ജസ്റ്റ് മിസ്സായിരുന്നു. എന്റെ നോക്കേ ഒളിയായിരുന്നു. ഒരു ഹെഡ് ഷോട്ട് കിട്ടിയായിരുന്നു. അയ്യോ എക്സ്പ്ലോറിന്റെ എക്സും പോയി. ഞാൻ എക്സ് നേരത്തെ എടുത്തു വെച്ചാണ്. എന്റെ കാപ്പി കളർ ഫാന്റം മാമ എങ്ങനെ ഉണ്ട്? എനിക്ക് അവൻ എന്തുവാടാ നടന്നാടി. അവനെ പഴം വെച്ച് നടന്നടിക്കണം. അയ്യോ അതിന്റെ ഫ്രണ്ടിൽ അടിച്ച ചാത്ത ഞാൻ. ഷോ ഇച്ചിരി കൂടെ മൂവ് ചെയ്ത് അടിച്ചായിരുന്നെ നമുക്ക് അവനെ കിട്ടിയനെ കിളി ജോയി. ഇല്ലടാ അതിനകത്തല്ല, അത് ബാക്കില്ല. ഇത് ഇവിടെ എൻട്രൻസ്. ഇവിടെ റൈറ്റ് സൈഡ്, റൈറ്റ് സൈഡ്. കളിക്കട്ടെ കളിക്കട്ടെ റൈറ്റ്. Switching sides. My fire power. I got this. പറഞ്ഞ പിന്നെ നിങ്ങളെ നോട്ട് ചെയ്യുമെന്ന് ഇട്ടതോ? അവൻ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടവൻ അങ്ങ് വിചാരിച്ചു. അവന്റെ അവനെ ഞാൻ പറഞ്ഞേ പറഞ്ഞാണ്. അയ്യോ അതിന്റെ റിവ്യൂലൊക്കെ ഇട്ടെ. ഇവിടെ ഇവിടെ ചെന്ന്
അതെ ഇവിടെ നാള് വരും പിന്നെ ഇവിടെ നിന്ന് ആള് വരും അതാണ് എൻട്രൻസ് അയ്യോ എൽസിങ് പാക്കോ ഇവിടെ ആളുണ്ട് ബാക്കളഞ്ഞോ എടുക്കോ ആ കേട്ടോ ഞാൻ പറഞ്ഞു മാമലെ നേട് കറക്റ്റ് നേട് എടാ അവന്റെ ഇത് ഞാൻ പെരിപ്പിഞ്ഞു അടുത്തോളം ഇപ്പൊ അടുത്തോളം ഇത് ഞാൻ കൊടുക്കാം എനിക്ക് ഉണക്ക ചെരുപ്പോ അണ്ണാ ഇതെന്തൊരു ചെരുപ്പണ്ണാ വേണേ ചെരുപ്പിട്ട് കളിച്ചാൽ രണ്ടു ദിവസം നമ്മൾ എങ്ങനെയൊക്കെ നൈസായിട്ട് പോയിട്ടുണ്ട് രണ്ടല്ല മൂന്ന് ദിവസം എപ്പോഴും ലൈവ് ഇടണോന്നില്ലല്ലോ ഇല്ലല്ലോ ആ അതെ എല്ലാ ദിവസം കേറണോന്നും ഇല്ലല്ലോ താല്പര്യമുള്ളപ്പോ നമുക്ക് കേറാം പക്ഷെ നിങ്ങളൊന്നും കേറണം ബിസിനസ് അടിപൊളിയാണേതന്നെയാണോ അയ്യോ നീ ഞാൻ സൗണ്ട് കേട്ടോ അയ്യോ അവിടെ ഉണ്ടോ നിങ്ങൾ വന്നോ സേവ് ചെയ്തിട്ട് ഇവിടെ സ്ലോ ഓർപ്പിട്ടെ ഓ സൈറ്റ് കയറണേ നിങ്ങൾ എവിടെയെങ്കിലും ഒക്കെ ഒളിച്ചിരുന്ന ഷോ ഞാൻ ചൊണ്ണൻ ഒറ്റ അടിക്ക് തളിക്കടാ ചെറുക്ക് കിടക്കണം കേട്ടോ എടുത്തേക്കണം ഹെൽസിങ്കി ബാക്ക് വഴി വരുന്നുണ്ടേ റൈറ്റ് നോക്ക് റൈറ്റ് നോക്ക് റൈറ്റ് നോക്ക് റൈറ്റ് എടാ ബാക്ക് നോക്കടാ ആ ഇതുവഴി വരുന്നുണ്ട് ഇതുവഴി വരുന്നുണ്ട് എടാ വള്ളി കൂടെ പിടിച്ച് മണ്ടക്ക് കയറാൻ കേറി പോലെ ഓ ജസ്റ്റ് മിസ്റ്റർ ആ വള്ളി കൂടെ പിടിച്ച് മണ്ടക്ക് കയറാൻ മരി ബൈ നൈസ് ഏക്കെ ഓടാ മോനെ പൊളി അവനോട് ലെഫ്റ്റിലുണ്ടായിരുന്നു ലെഫ്റ്റ് ദോതിക്കും ഓടി അകത്തേ ഉള്ളു മതിയായിരുന്നു സൗണ്ട് ഉണ്ടാക്കാൻ തരണം അപ്പേ അവിടെ ചെല്ലുമ്പോ ആളായിരിക്കും ക്യാമ്പിംഗ് ഒന്നും പറയല്ലേ നിങ്ങള് ഞാൻ പറഞ്ഞ ക്യാമ്പിംഗ് ബാക്ക് വഴി പോയാ കിട്ടും നിങ്ങൾ ഈ ആണ്ടിലെങ്ങാനും വരുമോ അവൻ എഴുതി പോയടാ അവൻ അതുവഴി എഴുതി പോയി എന്റെടാ വഴി അറിയണ്ടേ
ഇല്ല അവിടെ പോയി അടി കൊണ്ടതാ വിറ്റ് ഞാൻ വണ്ടി നിറക്കി ഉമ്മരൊക്കെ കറക്റ്റ് ഹെഡ്ഷോട്ട് അടിക്കുന്നു വല്ലാത്തവരൊക്കെ ലെഫ്റ്റ് ആളുടെ ആ സേവ് ചെയ്തോ സേവ് ചെയ്തോ സേവ് ചെയ്തോ റൈറ്റിൽ ആളുണ്ട് ഈ ഡോറിന് അപ്പുറത്ത് ആളുണ്ട് ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡ് ബാക്കി കൂടെ ഓടി വരുന്നേ അടിയാ അവന് തോട്ടം ഒരുത്തൻ എല്ലാരും ബീല തപസിരിക്കുവാണോ രണ്ട് പ്ലെയർ ഇങ്ങോട്ട് വരുമോ ഇതുവഴിയൊക്കെ പല വഴിയാണ standing ahead barrier created leave it on here odor paano oru orbu nammalalle irutte amarra eduthu nu aa chavalla njan verunnanna a aano b aano ibdu undu fulla fulla unda avade penikka a aano aa adu parayan pattathilla elpa aayirikum elpa b aayirikum deploying drone ഏക്ക ലൈഫ് അപ്പോ അപ്പോ ഏ അപ്പോ ഏ ഏ ഏ ഏ ഓർപ്പ ഓർപ്പ വോളി ചെയ്തു വോളി ചെയ്തു എനിമി സ്പോട്ടഡ് എ ഹെഡ്ഷോട്ട് വെരി ബോളേ നോബേ ബാക്കോ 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 കേർക്ക് കേർക്ക് തിരിച്ചു പോക്കോ തിരിച്ചു കയറി കയറി പോക്കോ ഇടാ ഇവിടെ ഇവിടെ തന്നെ തരാൻ വന്നിട്ട് മടിച്ചു ഇക്കേത കടന്നു വരും തരൂ ഏയ് ഏയ് അയ്യോ നിങ്ങൾ ഇത് വെച്ച് വിളിച്ചാ മതി എന്നാ ഞാൻ എന്താണ് ഇവിടെ വിളിച്ചിരിക്കാൻ ആള് വരുമ്പോ എന്നെ വിളിക്കും അതണ്ണ ജനറൽ എടുക്കുക മാപ്പിന്റെ താഴെ റൊട്ടേറ്റ് മാറ്റി ഫിക്സ്ഡ് ആക്കുക അതാണ് ഇതിന്റെ പ്രശ്നം എനിക്ക് പക്ഷെ ഫിക്സ്ഡ് ഇഷ്ടമല്ല നിങ്ങളല്ലേ പറഞ്ഞ കറക്കുന്ന എനിക്ക് ഇഷ്ടല്ലേ ബോൾ ചെയ്തേക്കെ കേറുവാണേ ഫ്ലാങ്ക് പോകണ്ടോ വന്ന് ഞാൻ എങ്ങനെ ഒരുത്തനെ കൊന്ന് അവിടെ രക്ഷപ്പെടാ ആ അയ്യോ പോയി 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 എൽസിക്ക് വഴി അറിയാവോ അന്തര നിങ്ങൾ കയറ് കയറണേ ഇനി എന്ത് കറങ്ങണ നിങ്ങള് അയ്യോ മാമ കില്ലടുത്തേ എന്റെ ഗ്രനേഡും അതും ഇതും എല്ലാം കൂടെ അവരെ പേടിപ്പിച്ചു കേട്ടോ ഞാൻ സേവ് ചെയ്യാം ട്ടോ ഒരു റൗണ്ട് മൊത്തത്തിൽ സേവ് ചെയ്യണം പിന്നെ പറയാണ്ടാ ഓരോ സീനൊക്കെ ഉണ്ടാക്കണ്ടേ ഞാൻ അങ്ങനെ ആർപിയോളി നിർത്തുന്നു സെർവറിന്റെ അടുത്ത് എന്തോ ചെയ്യാനാണ്
ഒരു ആർപി കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ പവർ ഗെയിമിംഗ് അല്ലേ അമാർക്ക് നിനക്ക് റിപ്പോർട്ട് വന്നോ എടാ ഇവന്മാര് എന്നെ ഒരു സിറ്റുവേഷൻ എന്റെ ആർപി സിറ്റുവേഷൻ സിറ്റുവേഷൻ എന്റെ എടുത്തോണ്ട് വന്നിട്ട് അവന്മാർക്ക് ആർപി കളിക്കണോന്ന് പറഞ്ഞ എന്ത് അറിയും വല്ലപ്പോഴും എനിക്ക് നല്ല ആർപി കിട്ടത്തുള്ളൂ അതിന്റെ ഇടയ്ക്ക് അവന്മാർക്ക് പൊക്കി എടുത്തോണ്ട് അവന്മാർക്ക് ആർപി കളിക്കാൻ ഉണ്ടാക്കാൻ നൂറ് വട്ടം പറഞ്ഞു എന്നെ എടുക്കല്ലെന്ന് പറഞ്ഞു സ്കൈ ബി ആയിരുന്നേ നൈസ് അപ്പൊ എനിക്ക് ഭയങ്കര ഇതാ സീന ഓപ്പറേഷൻ ചെയ്യണോ ഞാൻ പറഞ്ഞു പോടാന്ന് പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു ഓടിക്കോളാം അയ്യ മുഞ്ചി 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 ടൈമില്ല അയ്യ ക്ലച്ച് വൺ എനിമി റിമൈനിങ് ഓ വൗ യു ഗയ്സ് സക്ക് എടാ ഈ ലുക്ക് അറ്റ് മീ ഐ നോ ദാറ്റ് ഐ ആം ഫൈൻ നോ പ്ലാൻ ചെയ്തിട്ട് നീ അടിച്ചായിരുന്ന പ്ലാൻ ഇത് ചെയ്യുമ്പോഴത്തേന് നിനക്ക് ഒരെണ്ണം കൂടെ കിട്ടിയാനെ നൈസാ അയ്യങ്ങനെ ഞാനല്ലേ മറ്റവനെ കൊന്നിട്ട് കണ്ണെടുത്ത അയ്യോ വലിയ കാര്യമായി പൊത്തനെ കൊന്നിട്ട് താ പോടാ പോട്ടെവിടുന്ന് ഒരു മാറ്റമില്ല സംഭവത്തിൽ ആകെ കയറി ഇച്ചിരിക്കണ കൂടുതൽ അറ്റ കുണ്ടി എന്നുള്ള വാക്ക് വായി കയറി എന്നല്ല വേറൊരു മാറ്റമില്ല അതാവന്റെ ജാക്കിന്റെ ജാക്കിന്റെ അല്ല ജാക്കിന്റെ ഫാദിയുടെ ഫാദിയുടെ ജാക്കിന്റെ ഓർമ്മെടുക്കുന്നു മാരുടെ പക്ഷിയും പങ്കരാണ്ടവും വരുന്നു ഏത് സ്ഥലം കളിക്കണം എത്ര മണിക്ക് എണ്ണേക്കും ഒരു മണിക്ക് പത്ത് ആ വേറെ വ്യത്യാസമൊന്നും ഇല്ലല്ലോ ആപ്ലിക്കേഷൻ ഒന്നും വ്യത്യാസം ഇല്ലല്ലോ മാമമാർ ബോട്ട് ബോട്ട് ബോട്ടിൽ ഓട്ട് ഓട്ട് നമ്മ ഒളിച്ചെന്ന മാമ ഒളിച്ചെന്ന ഹൈഡ് ഔട്ട് കളി ഓ മറ്റേ ഇത് അത് എംഐ രീതി തന്നെ ഹേവ നോക്കണം ഹേവ നോക്കണം മാമ ചാടിക്കരുത് ഹേവ ലാളണ്ട് ഹേവ ലാളണ്ട് ഒരു വട്ടം വന്നല്ലേ ഉള്ളൂ ഏക്ക് സ്പൈക്ക് പ്ലാന്റ് യോ അവനെ പ്ലാന്റ് ചെയ്തു എല്ലാരും പെട്ടെന്ന് പുഷ് ചെയ്ത് അമ്മരെ നമ്മള് പേടിപ്പിക്കണം
ഇവിടെ ആളുണ്ട് One enemy remaining. Diffuse, diffuse, diffuse. Come on, support me. Come on. Diffuse, diffuse, diffuse. Get up, get up, get up. Ah. Control. Match point. Yeah. Just double your tech in my lab. I'll fix it up. Ta, sip it, ta. Sip it, so. ഇവിടെയില്ലോട്ടു Spike down A. Bomb buddy out. 122 ണ്ട് സേജ്. എവിടെയാ സ്പൈക്ക് എവിടെയാ സ്പൈക്ക് എന്നെ എടുത്ത ബാക്കില് എന്റെ ബാക്കില് അവിടെ എന്താ ബാക്കില് ബാക്കില് ഇപ്പൊ പോയി നോക്ക് ഇപ്പൊ പോയി നോക്കാം ഇപ്പൊ പോയി നോക്കാം ഇപ്പൊ പോയി നോക്കാം ഫെയിൽ ആർപിയുടെ ആ നോക്കാം മാമ എന്താ പ്രശ്നം ഫെയിലാർ പ്യാറട്ടെ ആ ഉയ്യന്റെ മോനെ പവർ ഗെയിമിംഗ് മൈ എംഎസ് നല്ല ലൈവ് മീഡിയം ആയിട്ട് നോ ഫിയർ ആർപി സ്റ്റാറ്റ അന്ന ഫിയർ ആർപിടെ കേസ് ഏതാണ് ഫിയർ ആർപി അമ്മാരെ തോക്ക് വേണ്ടി റിവൈവ് ചെയ്യാൻ പറഞ്ഞു അമ്മാർ പറഞ്ഞു ഇവിടെ വെച്ച് പറ്റത്തില്ല എന്ന് ജോലി അറിയത്തില്ല ഇറങ്ങി പോട്ടെ മീഡിയം മറ്റേ മൈനസ് പ്ലസ് വീഡിയോ ഇറങ്ങിയപ്പോ എന്നെ വണ്ടി വെച്ചിടിച്ചു എന്നിട്ട് സോറി പവർ ഗെയിമിംഗ് എന്നെ അവിടെ വെച്ച് എടുത്തില്ല ഇവിടെ പറഞ്ഞു ലൈവില് എവിടെയായിരുന്നു നോക്കണേ ജി ജി ഗുഡ് ഗെയിംസോ